ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. കാണാൻ സാധിക്കുന്നുണ്ടല്ലോ അല്ലെ? ഹരേ കൃഷ്ണ മാതാജി. കേൾക്കാനുണ്ട്. ഹരേ കൃഷ്ണ. കാണുന്നുണ്ട് മാതാജി. ഓക്കെ, ഹരേ കൃഷ്ണ. നമുക്ക് തുടങ്ങാം. ഉം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സാഗരരഘുനാഥാന്വിതം സാംസജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാന്വിതംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാകസ്വാമിൻ ഇതി നാമിനേ നമാചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരഗദാദാമദായ നഗരഗ്രാമധാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്തസ്വാമിൻ ഇതി നാമിനേ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഭഗവത്ഗീത 18 ദിവസത്തെ ഗീത പഠന ഇതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് രണ്ടാമത്തെ ദിവസമാണ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഗീതാ വിഷയ സംഗ്രഹം എന്നുള്ള രണ്ടാമത്തെ അധ്യായമാണ്. അപ്പൊ ഈ അധ്യായത്തിനെയാണ് എന്താ ഗീതാ വിഷയ സംഗ്രഹം. അത് കേൾക്കുമ്പോൾ നമ്മൾക്ക് അറിയാം അല്ലെ, ഫുൾ ഗീതയുടെ അർത്ഥം മുഴുവനായിട്ടും അടങ്ങിയിട്ടുള്ള ഒരു അധ്യായമാണ് ഈ അധ്യായം 2 എന്ന് പറയുന്നത്. അപ്പൊ ഇതില് എന്താണ് ഭഗവാൻ പറയുന്നത്? ഇപ്പോ നമ്മൾ അർജുനൻ ഇപ്പൊ ആദ്യത്തെ അധ്യായത്തിൽ നമ്മൾ എന്താ പറയുന്നത്? മെയിൻ ആയിട്ട് പറഞ്ഞത് എന്താണെന്നുണ്ടെങ്കിൽ അർജുനന്റെ വിഷാദത്തിനുള്ള കാരണങ്ങളാണ് അല്ലെ. ഓക്കെ, അപ്പോ അത് എന്തൊക്കെയാണ് പറഞ്ഞത്? മൃദുല സ്വഭാവം ആണ് ഉണ്ടായിരുന്നത് അർജുനന്. കാരണം അതുകൊണ്ട് തന്റെ എല്ലാ എന്താണ് ഗുരുജനങ്ങളെ കൊല്ലാനായിട്ട് കഷ്ടാണ്. അതുപോലെ ബന്ധുമിത്രാദികളാണ് ഓപ്പോസിറ്റ് സൈഡിലുള്ളത്. അപ്പൊ അവരെയൊക്കെ കൊന്നു കഴിഞ്ഞാൽ പാപം കിട്ടും. അത് തന്നെയല്ല, അത് സഹിക്കാൻ കഴിയുന്നില്ല ആലോചിച്ച് കഴിഞ്ഞാൽ അർജുനന്. അപ്പൊ അത് കഴിഞ്ഞ് യുദ്ധം കഴിഞ്ഞ് നമുക്കൊരു രാജ്യം കിട്ടിയാൽ പോലും ഇവരൊന്നും ഇല്ലാത്ത ഒരു രാജ്യം എന്ന് പറയുന്നത് ഒരു സന്തോഷം ഉണ്ടാവില്ല. അവിടെ നമ്മൾക്ക് ദുഃഖം മാത്രമേ ഉണ്ട്, അതിനെ ആലോചിച്ചുള്ള ഒരു ദുഃഖം മാത്രമേ ഉണ്ടാവുള്ളൂ എന്നുള്ള ലെവലിലാണ് അർജുനൻ അതിനെ കണ്ടത് അല്ലെ. അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ എന്താണ് പറഞ്ഞത്? തന്റെ കുലത്തിന് നാശമാണ് ഉണ്ടാവാൻ പോകുന്നത്. എന്തൊക്കെയാ പറഞ്ഞത്? കുട്ടികൾക്ക് ഗൈഡ് ചെയ്യാൻ ആളുണ്ടാവില്ല, അതുപോലെ സ്ത്രീകൾ ദുഷിച്ച് വർണ്ണസങ്കരം ഉണ്ടാവും, അതുപോലെ പിതൃക്കൾക്ക് കർമ്മങ്ങൾ ചെയ്യാൻ ആരും ഉണ്ടാവില്ല. ഇതൊക്കെയായിരുന്നു അർജുനന്റെ സങ്കടങ്ങൾ. ആൻഡ് അതുകൊണ്ട് അർജുനൻ തീരുമാനിക്കണം യുദ്ധം ചെയ്യണോ വേണ്ടേ എന്നുള്ള ഒരു കൺഫ്യൂഷനിലാണ് ഇരുന്നത്. അപ്പൊ ഇങ്ങനെ 5 കാരണങ്ങളാണ് അല്ലെ നമ്മൾ അർജുനന്റെ വിഷാദത്തിന് കാരണമായിട്ട് ആദ്യത്തെ അധ്യായത്തിൽ പറഞ്ഞത്. അപ്പൊ അതിന് കൃഷ്ണൻ ഭഗവാൻ വന്ന് അർജുനന് കൊടുക്കുന്ന മറുപടികളാണ്. അപ്പൊ ഓരോന്നും കട്ട് ചെയ്യാണ്. അങ്ങനെയല്ല അർജുന, യഥാർത്ഥത്തിൽ നീ വിചാരിക്കുന്നത് തെറ്റാണ് എന്നുള്ളത് പ്രൂവ് ചെയ്യാണ്. ഒരു കൗൺസിലിംഗ് മാതിരി ഇങ്ങനെ പറഞ്ഞു കൊടുക്കാണ് അർജുനന്. അപ്പൊ ഇങ്ങനെയൊന്നും അല്ല എന്നുള്ളത്. അപ്പൊ അതാണ് ഈ ഗീതയില്. അപ്പൊ ഗീതയുടെ മുഴുവനായിട്ടുള്ള അർത്ഥം അത് തന്നെയാണല്ലോ. അപ്പൊ അർജുനന്റെ ആ സങ്കടങ്ങളെ ദൂരീകരിക്കുക, അതോടൊപ്പം നമ്മളുടെ മനസ്സിൽ ഉണ്ടാവുന്ന ഓരോ ചോദ്യങ്ങളുണ്ട് അല്ലെ. അപ്പൊ ഒരു ആത്മീയ ജീവിതം നമ്മൾക്ക് തുടങ്ങുക എന്ന് പറയുന്നത് എപ്പോഴാണ്? ഞാൻ ആരാണ് എന്നുള്ള ചോദ്യം വരുമ്പോഴാണ്. ഇതിന് അതതോ ബ്രഹ്മ ജിജ്ഞാസ എന്ന് പറയും. അപ്പോ നമ്മൾ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ ചെറുപ്പം മുതൽ പ്ലാൻ ചെയ്യും അല്ലെ. ഒരു കുട്ടിയായിരിക്കുമ്പോൾ തൊട്ട് ആ കുട്ടിക്ക് എങ്ങനത്തെ, ഇപ്പൊ അച്ഛനമ്മയാണെന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് എങ്ങനത്തെ ഡ്രസ്സ് വാങ്ങണം, അവൾക്ക് എന്താണ് നല്ലതായിരിക്കുക, എങ്ങനത്തെ സ്കൂളിൽ ചേർക്കണം, എങ്ങനത്തെ വിദ്യാഭ്യാസം കൊടുക്കണം, അവർ ഏത് ലെവലിൽ എത്തണം, അവർ ഡോക്ടർ ആവണോ എഞ്ചിനീയർ ആവണോ, അതുപോലെ നമ്മൾ പ്ലാൻ ചെയ്യും അല്ലെ. അത് കഴിഞ്ഞ് അവർ കരിയറിൽ എവിടെ എത്തണം, അവർക്ക് എങ്ങനത്തെ ഒരു ലൈഫ് പാർട്ട്ണറെയാണ് നമ്മൾ, അതായത് ഒരു നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്, ഇതൊക്കെ നമ്മൾ പ്ലാൻ ചെയ്ത് കൊണ്ടുവരും. അതുപോലെ ഒരു വീട് എങ്ങനെ കെട്ടണം, എത്ര ബഡ്ജറ്റ് ഉണ്ടാവണം, അത് എങ്ങനെ കാണണം എന്നുള്ളതൊക്കെ. പക്ഷെ ഒരിക്കലും നമ്മളോട് ചോദിക്കാറില്ല എന്താണ് നമ്മളുടെ ഈ ജീവിതത്തിലെ ഏറ്റവും അൾട്ടിമേറ്റ് ആയിട്ടുള്ള സത്യം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ മരിക്കും എന്നുള്ളതാണ്. ആ മരത്തിൽ നമ്മൾ ഓരോന്നിലും എന്താ നമ്മൾ നോക്കുന്നത്? ഏറ്റവും നല്ല വിദ്യാഭ്യാസം എന്തിനാ കൊടുക്കുന്നത്? അവർക്കൊരു ജോലി കിട്ടാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത്. 4
പേര് മുമ്പിൽ അവർ തല കുനിക്കരുത്. അതിന് നമ്മൾ ഒന്നിനും തോൽക്കരുത് എന്നുള്ളതാണ് അല്ലേ. പക്ഷെ മരണത്തിന് മുമ്പ് ജയിച്ച ആരെങ്കിലും ഈ ഇവിടെ ഗീത ക്ലാസ്സിൽ ഇരിക്കുന്നവരുണ്ടോ? ആരെങ്കിലും മരിക്കാത്തവരുണ്ടോ? ഇല്ല അല്ലെ. അപ്പൊ എന്താണ് അത് നമ്മൾക്ക് മനസ്സിലാക്കേണ്ടത്? മരണത്തിൽ നിന്ന് നമ്മൾക്ക് എങ്ങനെ മേലെ പോവാം, മരണമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് നമ്മൾക്ക് എങ്ങനെ പോവാം എന്നുള്ളതായിരിക്കണം ആക്ച്വലി നമ്മളുടെ ഏറ്റവും വലിയ ക്വസ്റ്റ്യൻ. എസ്പെഷ്യലി നമ്മൾക്കൊരു മനുഷ്യജന്മം ലഭിച്ചത് കൊണ്ട്. കാരണം മൃഗങ്ങൾക്ക് ഒരിക്കലും നമ്മളുടെ മാതിരി തിങ്ക് ചെയ്യാൻ പറ്റില്ല അല്ലെ, ചിന്തിക്കാൻ പറ്റില്ല. അവർക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഭഗവത്ഗീത പഠിക്കാൻ സാധിക്കുമോ? ഭാഗവതത്തിൽ എന്താണ് പറഞ്ഞിട്ടുള്ളതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുമോ? ഇല്ല. അപ്പോ അതുകൊണ്ട് എന്താണ് നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന ഈ മനുഷ്യജന്മം എത്രത്തോളം വിലപിടിച്ചതാണ് എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാവണം. അതിനുശേഷം ഈ മരണത്തിൽ നിന്ന് നമ്മൾക്ക് എങ്ങനെ രക്ഷപ്പെടാം? അപ്പൊ ഞാൻ എന്തുകൊണ്ടാണ് ഈ ഭൂമിയിലുള്ളത്, എന്തുകൊണ്ടാണ് ഭഗവാന്റെ അടുത്തില്ലാത്തത്? അപ്പൊ ഭഗവാന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ അത്രയും സുഖമാണെന്ന് നമ്മൾ എല്ലാവരും കേട്ടിട്ടുണ്ട് അല്ലേ. സ്വർഗത്തിൽ അത്രയും സുഖമാണ്, നമ്മൾ എപ്പോഴും കേൾക്കുന്നതാണ്. നമുക്ക് സ്വർഗത്തിൽ പോകണമെന്ന് എല്ലാവർക്കും ഒരു ആഗ്രഹമുണ്ട്, അതെങ്ങനെയാണെന്നൊന്ന് കാണണമെന്നെങ്കിലും. അപ്പോ അതിന് എന്ത് ചെയ്യണം? ഭഗവാന്റെ അടുത്ത് പോകണം. എന്തുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഉള്ളത്? അത് തന്നെയല്ല, നമ്മൾ എന്താണ് മനുഷ്യനായിട്ടുള്ളത്? ചില ആൾക്കാര് മറ്റ് പല ജീവിവർഗങ്ങളായിട്ട് എന്തുകൊണ്ടിരിക്കുന്നു, ഇതെല്ലാം നമ്മൾ ചോദിക്കാറുണ്ടോ? അപ്പോ ഇതായിരിക്കണം യഥാർത്ഥത്തിൽ നമ്മൾക്ക് അറിയാനുള്ള ആഗ്രഹം ഉണ്ടാവേണ്ടത്. അപ്പൊ ആ ആഗ്രഹം എപ്പോഴെങ്കിലും തോന്നിയിട്ടായിരിക്കാം നിങ്ങൾ എല്ലാവരും ഇവിടെ വന്നിരിക്കുന്നത് അല്ലെ. അല്ലാന്നുണ്ടെങ്കിൽ ഈ സമയത്ത് വന്നിട്ട് ഗീത പഠിക്കണം എന്ന് പറഞ്ഞിട്ട് ഇരിക്കുവോ? വേറെ എന്തെങ്കിലും ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനല്ലേ? എന്താ പറയാ, ഒരു മ്യൂസിക് കേൾക്കാം, ഒരു TV കാണാം, അങ്ങനെയൊക്കെ സമയം ചെലവഴിക്കുന്നതിന് പകരമായിട്ട് ഇവിടെ ഓരോരുത്തരും വന്നിരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനെന്താണ് കാരണം? അവർ ഏതോ നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. ഭഗവാൻ നിങ്ങൾക്ക് ആ ഒരു ആഗ്രഹം തന്നിട്ടുണ്ട്. എന്താണ് ഭഗവത്ഗീത എന്ന് അറിയണം, ഭഗവത്ഗീതയിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത് എന്ന് അറിയണം എന്നുള്ളത്. അപ്പൊ ആ ഭഗവത്ഗീതയുടെ സംഗ്രഹമാണ് ഈ അധ്യായത്തിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഇവിടെ ആദ്യം തന്നെ നമ്മൾ എന്താ പഠിക്കാൻ പോകുന്നത്? ആരാണ് ഭഗവാൻ? അപ്പൊ ഒരു ഭഗവാൻ എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്? നമ്മൾ അമ്പലത്തിൽ പോവുക എന്നുള്ളതാണ് നമ്മൾക്ക് ആദ്യം വരിക അല്ലെ. ഒരു അമ്പലത്തിൽ പോകുമ്പോൾ ഏത് അമ്പലത്തിലാണ് നമ്മൾ പോവുക? നമ്മുടെ അടുത്തുള്ള അമ്പലത്തിലാണ് സ്വാഭാവികമായിട്ട് നമ്മൾ പോവുക. അതൊരു ദുർഗയുടെ അമ്പലമാവാം, ഗണപതിയുടെ അമ്പലമാവാം, അല്ലെങ്കിൽ വിഷ്ണുവിന്റെ അമ്പലമാവാം, അതുമല്ല ശിവന്റെ അമ്പലമാവാം, ആരുടെ അമ്പലം വേണമെങ്കിലും ആവാം അല്ലെ, എല്ലാ ദേവതകളാവാം. അപ്പൊ അവിടെ പോയിട്ട് നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമ്മൾ അവിടെ പോയിട്ട് നമ്മൾ പ്രാർത്ഥിക്കും. ശരിക്കും പ്രാർത്ഥിക്കാനല്ലേ അമ്പലത്തിൽ പോകുന്നത്? വെറുതെ അപ്പൊ ഇന്ന് പോയിട്ട് ഞാൻ എന്റെ ശിവഭഗവാനാണ്, അല്ല ശിവദേവനാണുള്ളത് അടുത്ത അമ്പലത്തില്, ആ ദേവനെ ഒന്ന് പോയി കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും പോവാറുണ്ടോ അമ്പലത്തില്? നമ്മൾ എന്തെങ്കിലും നമ്മളൊരു പ്രാർത്ഥന ഉണ്ടാവും. അപ്പൊ ഇന്ന കാര്യം നടക്കണം, ഇന്നമാതിരി നല്ലതായിട്ട് നടക്കണം, മനസ്സിന് സമാധാനം ഉണ്ടാവണം, അറ്റ്ലീസ്റ്റ് അതെങ്കിലും നമ്മൾ പ്രാർത്ഥിക്കും. വേറെ ഒന്നും പ്രാർത്ഥിച്ചിട്ടില്ലെങ്കിലും അല്ലെ. അപ്പൊ എല്ലാം നന്നായിട്ട് നടക്കുന്ന ആൾക്കാരെ കാണുന്നുണ്ടെങ്കിലും എന്തെങ്കിലും ഉണ്ടാവും. അപ്പൊ ഈ കുറച്ചും കൂടി ഈ വീടിന് കുറച്ച് സൗകര്യം കൂട്ടണം, അപ്പൊ അതിനൊരു സഹായം തരണേ, എനിക്ക് അസുഖങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അസുഖങ്ങൾ മാറ്റിത്തരണേ ഭഗവാനെ. അപ്പൊ നമ്മൾ നമ്മളുടെ ആവശ്യങ്ങളുമായിട്ടാണ് ഭഗവാന്റെ അടുത്ത് പോണത് അല്ലെ. അപ്പൊ അതിനും മേലെയായിട്ട് ഇതാണ് നമ്മളുടെ ഭഗവാൻ റിയലൈസേഷൻ നമ്മൾ ഇതുവരെയും പഠിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷെ അതിനും മേലെയായിട്ട് ഭഗവാൻ ആരാണ്, ശരിക്കും എങ്ങനെയാണ് ഭഗവാനെ മനസ്സിലാക്കേണ്ടത് എന്നുള്ളതാണ് ഭഗവത്ഗീത നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ 3 രൂപങ്ങളാണ് നമ്മൾ ഇവിടെ പറയുന്നത്, ഭഗവാനെ അറിയുന്ന രൂപങ്ങൾ. അപ്പൊ അതിൽ ആദ്യത്തെ അറിവ് എന്ന് പറയുന്നതാണ് ബ്രഹ്മൻ. അപ്പൊ ഇത് ബ്രഹ്മൻ എന്ന് പറയുന്നത് ഭഗവാനെ ഒരു പ്രകാശമായിട്ടാണ് കാണുന്നത്. ഭഗവാൻ ഒരു രൂപമില്ല, ആ ഭഗവാന്റെ ഒരു പ്രകാശമാണ് എന്നുള്ള രീതിയിൽ. അപ്പൊ ശരിക്കും ഭഗവാന് പ്രകാശമുണ്ട്. ഭഗവാനെ നമ്മള് ഈ പഴയ സിനിമകളിലൊക്കെ കാണാല്ലേ, ഭഗവാനെ കാണുമ്പോൾ അതിന്റെ ചുറ്റും ഒരു പ്രകാശ വലയം കാണാം. അത് യഥാർത്ഥമാണ്. ആക്ച്വലി ഭഗവാന്റെ പ്രകാശമാണ് ആത്മീയ ആകാശത്തിന് മുഴുവൻ വെളിച്ചം കൊടുക്കുന്നത്. അവിടെ സൂര്യനും ചന്ദ്രനും ഇല്ല. ആക്ച്വലി പുരാണങ്ങൾ അനുസരിച്ച് ഈ സൂര്യനിലും ചന്ദ്രനിലും ലഭിക്കുന്ന പ്രകാശം എന്ന് പറയുന്നത് ഭഗവാന്റെ പ്രകാശത്തിന്റെ റിഫ്ലക്ഷൻ ആണ് എന്നാണ് പറയുന്നത്. അപ്പോ അവിടെ ബ്രഹ്മൻ റിയലൈസേഷൻ എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ആ പുറത്തുള്ള ഒരു പ്രകാശമായിട്ട്, ഇപ്പൊ സൂര്യനെ തന്നെ നോക്കൂ. നമ്മൾ സൂര്യനെ 3 ഭാവത്തിൽ നമ്മൾക്ക് കാണാം. സൂര്യന്റെ രശ്മികൾ, സൂര്യരശ്മികൾ എന്ന് പറയുമ്പോൾ നമ്മളൊരു 8 മണിയൊക്കെ കഴിഞ്ഞ് ഒരു 9 മണിയൊക്കെ ആകുമ്പോഴേക്കും ഒരുമാതിരി നല്ല പ്രകാശം വരാൻ തുടങ്ങും അല്ലെ. 10 മണിയൊക്കെ കഴിഞ്ഞാൽ തീവ്രമായിട്ടുള്ള ഒരു ചൂട് നമുക്ക് അനുഭവപ്പെടാൻ തുടങ്ങും. അങ്ങനെയായിരിക്കും പ്രകാശം ഉണ്ടാവുക. അപ്പൊ നമ്മൾ എങ്ങനെയാണ് ആ സമയത്ത് സൂര്യനെ നോക്കുന്ന ഒരാൾക്ക് സൂര്യനെ എങ്ങനെയാ കാണുക? സൂര്യന്റെ പ്രകാശം മാത്രമായിട്ടാണ് കാണുക. വേറെ ഒന്നും നമ്മൾക്ക് സൂര്യനെ പറ്റി അറിയാൻ സാധിക്കില്ല. അപ്പൊ നമ്മൾ എങ്ങനെയാണ് സൂര്യൻ ഉദിച്ചു എന്ന് പറയുന്നത്? നമ്മൾ രാവിലെ എണീക്കും, പ്രകാശം വരുമ്പോൾ നമ്മൾ പറയാം സൂര്യൻ ഉദിച്ചു. ഇരുട്ടുപോയി എന്ന് പറഞ്ഞാൽ സൂര്യൻ ഉദിച്ചു നമ്മൾ തീരുമാനിക്കും അല്ലെ. അപ്പൊ പ്രകാശം കൊണ്ടാണ് നമ്മൾ സൂര്യനെ അറിയുന്നത്. എന്നാൽ ഉദിക്കുമ്പോഴും അസ്തമിക്കുമ്പോഴും സൂര്യൻ എങ്ങനെയാണ് കാണുന്നത്? ഒരു വൃത്താകൃതിയിലുള്ള ഒരു ഗോളമായിട്ട് കാണും അല്ലെ. ഒരു ചുവന്ന നിറത്തിലുള്ള ഒരു ഗോളമായിട്ട് നമ്മൾക്ക് കാണാം. അപ്പൊ നമ്മൾക്കറിയാം ഈ സൂര്യൻ എന്ന് പറയുന്നത് പ്രകാശം മാത്രമല്ല, അതിന് പിന്നിൽ ഒരു വൃത്താകൃതിയുള്ള ഒരു രൂപമുണ്ട് സൂര്യന് എന്ന് നമ്മൾക്ക് മനസ്സിലാവും.
ഓക്കെ. ആ ഒരു റിയലൈസേഷൻ ആണ് നമ്മളുടെ ഇവിടെ പരമാത്മാ റിയലൈസേഷൻ എന്ന് പറയുന്നത് ഭഗവാന്റെ. അതായത് ഭഗവാന്റെ ചതുർഭുജ രൂപധാരിയായിട്ട് എല്ലാവരുടെയും ഹൃദയത്തിൽ ഭഗവാൻ ഉണ്ട്. അപ്പോ ആ ഒരു തമ്പിന്റെ വലുപ്പത്തിലാണെന്നാണ് പറയുന്നത്, ഒരു തള്ളവിരലിന്റെ ഏതായാലും വലുപ്പത്തിലാണ് ആ ഭഗവാൻ ഉണ്ടാവുക എന്നാണ് പറയുന്നത്. നമ്മുടെ ഹൃദയത്തിൽ എല്ലാവരുടെ ഹൃദയത്തിലും നിൽക്കുന്നുണ്ട് ഭഗവാൻ. അപ്പൊ ആ ഭഗവാനാണ് പരമാത്മാ രൂപത്തില് നമ്മൾ അറിയുന്നത്. എന്നാൽ അതും പൂർണ്ണമല്ല എന്നുള്ളതാണ് പറയുന്നത്. അത് കഴിഞ്ഞ് ഇനിയിപ്പോ നമ്മൾ സൂര്യനെ എങ്ങനെയാണ് പൂർണ്ണമായിട്ടും അറിയുന്നത്? ഒരു സൂര്യന്റെ ഉള്ളിലേക്ക് നമ്മൾ പോയി ട്രാവൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഉള്ളിൽ, ഇപ്പൊ ഭൂമിയുടെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾക്കറിയാം ഇത്രയും എന്താണ് സമുദ്രങ്ങളുണ്ട്, ഇത്രയും കരകളുണ്ട്. നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ഭൂഖണ്ഡങ്ങളുണ്ട്, ഏഷ്യ ഉണ്ട്, യൂറോപ്പ് ഉണ്ട്, അമേരിക്ക ഉണ്ട്, അതിന് സൗത്ത് അമേരിക്ക ഉണ്ട്, നോർത്ത് അമേരിക്ക, അങ്ങനെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. അപ്പൊ ഈ ഭൂമിയുടെ ഉള്ളിൽ നമ്മൾ ഇരിക്കുന്നത് കാരണം നമ്മൾക്കറിയാം ഈ ഭൂമിയുടെ സ്ട്രക്ചർ എന്താണെന്നുള്ളത്. ഒരു സൂര്യന്റെ ഉള്ളിൽ പോയാൽ മാത്രമല്ലേ അതിന്റെ ഉള്ളിൽ എങ്ങനെയാണെന്നുള്ളത് നമ്മൾ ഉപരിതലാണ് കാണുന്നത് അല്ലെ, അതിന്റെ ഉള്ളിൽ പോയി കാണുന്നില്ല. അപ്പൊ അതിന്റെ ഉള്ളിൽ പോയി നോക്കിയാൽ മാത്രമാണ് എന്താണ് ആ സൂര്യൻ എന്താണ് എന്നുള്ളത് നമുക്ക് യഥാർത്ഥത്തിൽ അറിയുക. അതാർക്കും സാധിച്ചിട്ടില്ല, അത്രയും ചൂടാണല്ലോ. അപ്പോ അതുപോലെ തന്നെയാണ് ഈ ഭഗവാൻ റിയലൈസേഷൻ എന്ന് പറയുന്നത്. ഭഗവാൻ എന്ന് പറയുന്നത് ഭഗവാന്റെ ആ വ്യക്തിഗത രൂപമാണ്. അപ്പൊ ഇതിൽ ബ്രഹ്മസംഹിതയിൽ പറയും, വേണും കൊനന്ത മരവിന്ദ ദളായതാക്ഷം എന്ന് പറഞ്ഞിട്ട് ഒരു മനോഹരമായിട്ടുള്ള ശ്ലോകം ഉണ്ട് ഭഗവാനെ വർണ്ണിക്കുന്നത്. മയിൽപ്പീലി ചൂടിയിട്ടുള്ള, മഞ്ഞ പട്ടുടയാട് ഉടുത്തിട്ടുള്ള അതീവ മനോഹരമായിട്ടുള്ള ഒരു ഭഗവാന്റെ രൂപം പറയുന്നുണ്ട്. അപ്പൊ ആ ഭഗവാനാണ് യഥാർത്ഥത്തിലുള്ള ഭഗവാൻ. അതൊരു പ്രകാശം മാത്രമല്ല, അതിന്റെ ഉള്ളിലുള്ള 4 കൈകളുള്ള ചതുർബാഹു രൂപധാരിയായിട്ടുള്ള ഭഗവാൻ മാത്രമല്ല, അതിനും മേലെ ഭഗവാന് ഒരു വ്യക്തിത്വമുണ്ട്. അതാണ് ഭഗവാൻ എന്ന് പറയുന്നത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതാണ് യഥാർത്ഥത്തിലുള്ള അറിവ്. ഇതാണ് ഇപ്പൊ സൂര്യൻ ഭഗവാനായിട്ടാണ് ഇവിടെ കാണുന്നത് കേട്ടോ. ഇങ്ങനെ അപ്പൊ ആ ഭഗവാൻ എങ്ങനെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ആ ഭഗവാൻ എന്ന് പറഞ്ഞത് ആരാണ്? ശരിക്കും ഭഗവാൻ എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? ഇപ്പൊ ധനവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയാ? നമ്മൾ ധനമുള്ള ആള് അല്ലെ. അപ്പൊ അതുപോലെ തന്നെ വീര്യവാൻ എന്ന് പറഞ്ഞാൽ വീര്യമുള്ള ആള്. അപ്പൊ ഈ ഭഗവാൻ എന്ന് പറഞ്ഞത് ആരാണ്? ഭഗവാൻ എന്ന് പറഞ്ഞാല് ഈ സൗന്ദര്യം, സമ്പത്ത്, കീർത്തി, ശക്തി, ജ്ഞാനം, വൈരാഗ്യം, ഈ എല്ലാ ഗുണങ്ങളും 100% എല്ലാം തികഞ്ഞവൻ, എല്ലാം തികഞ്ഞിട്ടുള്ളത്, 100ൽ 100ഉം. അതായത് അതിന് മേലൊരു സൗന്ദര്യം ഇല്ല, അതിന് മേലൊരു വൈരാഗ്യം ഇല്ല, അതിന് മേലൊരു സമ്പത്തില്ല, അതിനും മേലൊരു കീർത്തി ഇല്ല. അപ്പൊ നമ്മൾക്ക് ഇപ്പൊ എന്തായാലും നമ്മൾ കാണുന്ന ഓരോരുത്തർക്കും ഇതിൽ കുറച്ച് സൗന്ദര്യമുണ്ട്, കുറച്ച് സമ്പത്തുണ്ട്. ചിലവർക്ക് സൗന്ദര്യം ഇത്തിരി കൂടുതലായിരിക്കും, കുറച്ച് സമ്പത്ത് ഇത്തിരി കൂടുതലായിരിക്കും, ചിലവർക്ക് കീർത്തി ഉണ്ടാവും, എന്നാൽ സൗന്ദര്യം ഉണ്ടായി എന്ന് വരില്ല. അപ്പൊ ഇത് എല്ലാം കൂടി ഒരുമിച്ച് ഒരു ഭൗതിക ജീവിതത്തിൽ ആരെയും നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഭഗവാൻ എന്ന് പറയുന്നത് ആരാണ്? ഇതെല്ലാം ചേർന്ന, എല്ലാം 100ൽ 100ആയിട്ടുള്ള ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പറഞ്ഞൊരു ശ്ലോകം ഉണ്ട്. എല്ലാം പൂർണ്ണമായിട്ടുള്ളതാണ് ഭഗവാൻ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതാണ് യഥാർത്ഥത്തിലുള്ള അറിവ്. അപ്പൊ ഇനി ഭഗവത്ഗീത 2:7 ഇവിടെയാണ് നമ്മൾ ഭഗവത്ഗീതയുടെ ആദ്യത്തെ ശ്ലോകം, പ്രധാനപ്പെട്ട ശ്ലോകമാണ് കേട്ടോ, ഒന്ന് നോട്ട് ചെയ്തോളൂ. കാർപ്പണ്യദോഷോപഹത സ്വഭാവഃ പൃച്ഛാമി ത്വാം ധർമ്മ സമ്മൂഢചേതാഃ യശ്രേയസ്യാ നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധി മാം ത്വാം പ്രപന്നം. ഇവിടെ എന്താ പറയുന്നത്? കാർപ്പണ്യദോഷം ബാധിച്ചിരിക്കുകയാണ് ഭഗവാനെ എനിക്ക് എന്ന് പറയുകയാണ് അർജുനൻ. അപ്പൊ ഇവിടെ അർജുനൻ ഭഗവാനോട് പറയുന്ന കാര്യമാണ്, ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചത് എന്ന് പറഞ്ഞു തരണം. അപ്പൊ എന്താണ് പറയുന്നത് അർജുനൻ കൃഷ്ണനോട്? എനിക്ക് ഒന്നും മനസ്സിലായി. ഇപ്പൊ ഇതിന് മുമ്പത്തെ അവസാനത്തെ ശ്ലോകം എന്തായിരുന്നു? എന്റെ കൈകൾ വരയ്ക്കുന്നു, കാണ്ഡ്യവും താഴെ വീണ അവസ്ഥയിലാണല്ലേ. അപ്പൊ ആ അവസ്ഥയാണ് ഇവിടെ കാണിക്കുന്നത് അർജുനൻ എന്താണ് പറയുന്നത്? എന്റെ മനസ്സിന്റെ ദൗർബല്യം കാരണം എന്റെ ബുദ്ധി പ്രവർത്തിക്കുന്നില്ല. അപ്പം എനിക്ക് അവരെ ഒന്ന് കൊല്ലാനുള്ള സാധിക്കില്ല. എനിക്കൊരു ഗാണ്ഡീവം എടുത്ത് അവരുടെ നേരെ ഒരു അമ്പ് ചെയ്യാനൊന്നും എന്നെ കൊണ്ട് സാധിക്കില്ല. ആ അവസ്ഥയിലാണ് ഞാനുള്ളത്. അപ്പൊ ഞാൻ എന്താണ് ചെയ്യേണ്ടത് ഭഗവാനെ എന്ന് ചോദിക്കുകയാണ് ആര്? അർജുനൻ ഭഗവാന്റെ അടുത്ത്. അപ്പൊ എന്താ പറയുന്നത്? എനിക്ക് എന്താണ് യോജിച്ചത് എന്ന് പറഞ്ഞു തരണം. അപ്പൊ ഈ ശ്ലോകം തൊട്ട് അർജുനന്റെ ഭാവം മാറുകയാണ്. അർജുനൻ ഒരു സുഹൃത്ത് എന്നുള്ള നിലയിലാണ് അല്ലെ. ആദ്യത്തെ ചാപ്റ്ററിൽ നമ്മൾ എന്താ പറഞ്ഞത്? കൃഷ്ണ ആ രഥം കൊണ്ടുപോയി 2 സേനകളുടെയും മധ്യത്തിൽ നിർത്തൂ, ഞാൻ എല്ലാവരെയും കാണട്ടെ. അത് സുഹൃത്തിനോടാണ് പറഞ്ഞത്. അപ്പൊ ഒരു ബഹുമാനത്തോട് കൂടിയിട്ടോ ആ ഒരു ബഹുമാനം ഉണ്ടായിരിക്കാം, പക്ഷെ ഒരു സുഹൃത്തിനോട് നമ്മൾ സ്നേഹക്കൂടുതൽ കൊണ്ട് കുറച്ച് ഫോർമൽ ആയിട്ടല്ല അല്ലേ സംസാരിക്കുക, എപ്പോഴും ഭയങ്കര കാഷ്വൽ ആയിട്ടല്ലേ സംസാരിക്കുക. അപ്പൊ നീ വാ പോ എന്നുള്ള ഒരു റിലേഷൻ ആണല്ലോ സുഹൃത്തുക്കൾ തമ്മിൽ ഉണ്ടാവുക. പക്ഷെ അവിടെ നിന്ന് മാറിയിട്ട് ഇവിടെ എന്താ പറയുന്നത്? ഉപദേശം തന്നാലും എന്നാണ് പറയുന്നത്. ആ വാക്കുകൾ ശ്രദ്ധിക്കൂ.
അപ്പൊ അതുപോലെ തന്നെ ഈ പിക്ചറിൽ നോക്കൂ, അർജുനൻ എങ്ങനെയാണ് ഇരിക്കുന്നത്? പൂർണ്ണമായിട്ടും അടിയറവ് പറഞ്ഞിട്ടല്ലേ ഭഗവാന്റെ മുമ്പില്. അപ്പൊ ഇവിടെ ഭഗവാന്റെ മുമ്പില് ഒരു സുഹൃത്തിൽ നിന്ന് മാറി ഭഗവാനെ ഒരു ഗുരുവായിട്ട് സ്വീകരിച്ചിട്ട് ഒരു ശിഷ്യനായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പൊ എന്താണ് അർജുനൻ പറയുന്നത്? എനിക്ക് എന്താണ് അപ്പോ ഒരു ശിഷ്യൻ എങ്ങനെ ഉണ്ടാവണം എന്ന് നോക്കൂ. എത്ര എളിമയോട് കൂടിയിട്ടാണ്. ഒരു സുഹൃത്തിന്റെ ഭാവത്തിലാണോ അർജുനൻ ഇവിടെ ഇരിക്കുന്നത്? അല്ല. അപ്പൊ ശരണം പ്രാപിക്കുകയാണ് പൂർണ്ണ ബഹുമാനത്തോടു കൂടി. ഭഗവാനെ പൂർണ്ണമായും അംഗീകരിച്ചുകൊണ്ട്, ഗുരുവായിട്ട് അംഗീകരിച്ചുകൊണ്ട്, അങ്ങ് എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കാൻ തയ്യാറാണ്, അങ്ങ് എനിക്ക് പറഞ്ഞു തരൂ എന്നുള്ള ആ ഒരു ഭാവമാണ് അർജുനന്റെ ഇവിടെ നമ്മൾ കാണുന്നത്. അപ്പൊ നമ്മൾക്കും ഒരുപാട് സന്ദർഭങ്ങൾ നമ്മുടെ ലൈഫിൽ ഉണ്ടാവാം. അപ്പൊ ഈ ഒരു മനോഭാവമാണ് ഒരു പ്രശ്നം ഉണ്ടാവുമ്പോൾ അതിന് സൊല്യൂഷൻ കണ്ടുപിടിക്കണമെങ്കിൽ, അതിന് ഒരു ഉത്തരം കിട്ടണം, അത് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മളുടെ മനോഭാവം എങ്ങനെ ഉണ്ടാവണം? എനിക്കെല്ലാം അറിയാം, ഞാൻ ഓരോന്ന് അത് റാൻഡം ആയിട്ട് ഇത് ചെയ്തു നോക്കാം, അതല്ലാന്നെങ്കിൽ വേറെ ചെയ്തു നോക്കാം. അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. എന്താ ചെയ്യേണ്ടത്? നമ്മൾ അറിയുന്ന ഒരാളുടെ അടുത്ത് പോയിട്ട് എളിമയോട് കൂടിയിട്ട് നമ്മൾ ചോദിക്കണം, എനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അപ്പൊ എങ്ങനെയാണ് അതിന് പരിഹാരം കാണേണ്ടത് എന്നുള്ളത്. ആ ഒരു മനോഭാവം നമ്മുടെ മനസ്സിൽ വളർത്തിയെടുക്കണം. എളിമയുണ്ടായാൽ മാത്രമാണ് ഞാൻ തെറ്റ് ചെയ്യുന്നു, ഞാൻ ചെയ്യുന്നത് ശരിയാകുന്നില്ല എന്നുള്ള ഒരു തോന്നൽ നമ്മൾക്ക് വരുമ്പോൾ മാത്രമാണ് നമ്മൾക്ക് ഒരു ഉത്തരം കിട്ടുന്നത്. നമ്മൾ ചെയ്യുന്നത് എപ്പോഴും ശരിയാണ് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതിന് സൊല്യൂഷൻ ഇല്ല, അവിടെ ഉത്തരങ്ങളില്ലല്ലോ. ഞാൻ ചെയ്യുന്നത് ശരിയാണെങ്കിൽ എന്ത് തെറ്റ് ഞാൻ ചെയ്താലും ഞാൻ ശരിയാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് തെറ്റ് തിരുത്തപ്പെടില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ അല്ലേ? അപ്പൊ ഇവിടെ അർജുനന് തോന്നുകയാണ്, എനിക്ക് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയില്ല ഭഗവാനെ. അപ്പൊ ഭഗവാനെ പറഞ്ഞു തരൂ ഇവിടെ പറയുകയാണ്, ഒരു ശിഷ്യനായിട്ട് പറയുകയാണ്. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തര പ്രാപ്തി ധീരസ്തത്ര ന മുഹ്യതി. ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാവില്ല. അപ്പൊ ഇവിടെ എന്താ ഇനി ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നതാണ്. അപ്പൊ ഇനി ആദ്യത്തെ ചോദ്യം എന്തായിരുന്നു? മൃദുല ഹൃദയത്താണ് അല്ലെ ആദ്യത്തെ സങ്കടം, ആരുടെ? അർജുനന്റെ. അപ്പൊ അതിനുള്ള ഉത്തരങ്ങളാണ് ഇവിടെ വരുന്നത്. ദേഹിനോസ്മിൻ യഥാ ദേഹി, ശരീരസ്ഥനായ ആത്മാവ്. ഇപ്പൊ നമ്മുടെ ശരീരത്തിന്റെ പ്രകൃതി എന്താണ്? ആദ്യം അമ്മയുടെ എന്താണ് ഗർഭപാത്രത്തിൽ നമ്മൾ ജനനം എടുക്കും അല്ലെ? അത് കഴിഞ്ഞ് അതിന് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ബേബി ആയിട്ട്, അതൊരു ചെറിയ കുട്ടിയായിട്ട് കിടക്കുന്ന രൂപത്തിലുണ്ടാവും. അത് കഴിഞ്ഞ് വളർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കൗമാര ലെവലിൽ എത്തുന്നു. കൗമാരത്തിൽ നിന്ന് യൗവനത്തിലേക്ക് പോകും. യൗവനത്തിൽ നിന്ന് എന്താവും? പിന്നെ വാർദ്ധക്യത്തിലേക്ക് പോകും. ഇത് എല്ലാവരുടെ ലൈഫിൽ, എത്ര പൈസ ഉള്ള ആൾക്കാരായാലും, എത്ര പാവപ്പെട്ടവനായാലും, എത്ര സൗന്ദര്യമുള്ളവനായാലും സൗന്ദര്യമില്ലാത്തവനായാലും ഇത് എല്ലാവർക്കും ബാധകമാണ്. ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ വാർദ്ധക്യം വരെ എത്തും അല്ലെ? അവര് പൂർണ്ണ ആയുസ് ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോ ആ വാർദ്ധക്യത്തിൽ എത്തിക്കഴിയുമ്പോ എന്താ ഉണ്ടാവുക? ശരീരമൊക്കെ ചുക്കിച്ചുളിഞ്ഞ് എന്താണ് വാദങ്ങളും കഫപിത്തം ഇതൊക്കെ ബാധിക്കുന്ന ഒരവസ്ഥയിലേക്ക്, എല്ലാ അസുഖങ്ങളും വരുന്ന ഒരവസ്ഥയിൽ നിന്ന് എന്തുണ്ടാവും? ദേഹാന്തര പ്രാപ്തി, മരണം സംഭവിക്കുന്നു. മരണം സംഭവിച്ചാൽ ആ ദേഹം മാറുകയാണ്. അപ്പൊ ഇവിടെ ദേഹാന്തരാണ് ഉണ്ടാവുന്നത്. അതാണ് ശ്രദ്ധിക്കേണ്ടത്. ദേഹം നശിക്കുന്നു എന്നുള്ളത് കറക്റ്റ് ആണ്, പക്ഷെ നമ്മൾ നശിക്കുന്നു എന്ന് പറയില്ല. എന്താണ് നമ്മുടെ ആ ഒരു ആത്മാവ് ആ ഒരു നമ്മൾ എന്ന് പറയുന്നത് നമ്മൾ ശരിക്കും ആത്മാവാണ്, അത് നശിക്കുന്നില്ല. അപ്പൊ എന്താ ചെയ്യുന്നത്? അപ്പൊ ആത്മാവ് എന്താ ചെയ്യുന്നത്? ആ ഒരു ശരീരത്തിൽ നിന്ന് സ്ഥാനാന്തരം ആണ്, ദേഹ അന്തരം ചെയ്യുന്നു, വേറൊരു ദേഹത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പൊ ശരിക്കും ഇത് മനസ്സിലാക്കിയ ഒരാൾക്ക് എന്തിനാണ് പേടിക്കേണ്ടത്? നമ്മൾ എന്തുകൊണ്ടാണ് എല്ലാവരും മരണത്തിന് പേടിയാണ് അല്ലെ? ഒരാൾ മരിക്കുന്നത്, ഒരു ആക്സിഡന്റ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ആ ഭാഗം കാണാൻ കഷ്ടമാണ് എന്നല്ല ഞാൻ പറയുന്നത്. ആ ഭാഗത്തേക്ക് പോകാൻ പോലും നമ്മൾക്ക് ഇഷ്ടപ്പെടില്ല. നമ്മൾ എന്തുകൊണ്ടാണ്? അതിനെ ഫേസ് ചെയ്യാൻ നമ്മൾക്ക് പേടിയാണ്. കാരണം നമ്മൾക്കും ആ ഒരു സന്ദർഭത്തിൽ നമ്മളുടെ ഉള്ളിൽ തോന്നും, നമ്മൾക്കും ആ ഒരു സന്ദർഭം വരാം. കാരണം നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ട് അല്ലെ? എപ്പോഴാണ് നമ്മൾക്ക് അറിയില്ല. അപ്പൊ പക്ഷേ ഇത് എന്റെ ശരീരത്തിലുള്ള ആത്മാവാണ് ഞാൻ. ഈ ആത്മാവ് ഇതിനെ കളഞ്ഞ് വേറൊരു ശരീരത്തിലേക്കാണ് പോകുന്നത് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഒരു വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിലേക്കാണ് മാറണേന്ന് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് പേടിക്കേണ്ട ആവശ്യം എന്താണ്? നമ്മൾ പേടിക്കൂ? നമ്മൾ റെന്റഡ് ഹൗസിലാണ് ഇരിക്കുന്നത് വെച്ചോളൂ. നമ്മൾക്ക് കുറച്ചും കൂടി സൗകര്യം ഉണ്ടായി, അപ്പൊ നമ്മൾ കുറച്ചും കൂടി സൗകര്യമുള്ള ഒരു വീട്ടിലേക്ക് പോവുകയാണെന്ന് വെക്കൂ. ആരെങ്കിലും സങ്കടപ്പെട്ടിട്ട് പോവോ അവിടേക്ക്? പോവില്ലല്ലോ, ഇല്ല. അപ്പൊ നമ്മളൊരു സ്ഥാനമാറ്റം, നമ്മൾ വേറൊരു ശരീരത്തിലേക്ക് പോകണതിന് തന്നെ നമ്മൾ സങ്കടപ്പെടുന്നത്. അപ്പൊ ഇത് മനസ്സിലാക്കിയ ഒരാൾക്ക് ഒരിക്കലും പേടിയുണ്ടാവില്ല മരണത്തിനെ കുറിച്ച് എന്നുള്ളതാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഇനി എന്താ പറയുന്നത്? ഇനി ശരീരവും ആത്മാവും തമ്മിലുള്ള വ്യത്യാസങ്ങളാണ് പറയുന്നത്. ശ്രദ്ധിച്ചോളൂ കേട്ടോ. ശരീരം എന്ന് പറയുന്നത് നമ്മുടെ പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതാണ് എന്താണ്? ഭൂമി, അതുപോലെ തീയ്, വെള്ളം,
അതുപോലെ വായു, ആകാശം. ഇങ്ങനെ ഒരു 5 കാര്യങ്ങളാണ് വരുന്നത്. ഇവിടെ എന്താ നടക്കുന്നത്? അപ്പൊ എന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ ഈ നമ്മുടെ ശരീരം എന്ന് പറയുന്നത് ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതായതുകൊണ്ട് അത് എപ്പോ വേണമെങ്കിൽ നശിക്കാം. ഒരു തീ പെട്ടാൽ മതിയില്ലേ നമ്മുടെ ദേഹത്ത്? തീ കത്തിപ്പിടിച്ച് എത്രയോ പേര് മരിച്ച് നമ്മൾ കാണാറുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണത്? നമ്മളുടെ ശരീരത്തിൽ അതുപോലെ തന്നെ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത് എന്നുണ്ടെങ്കിൽ നമ്മളുടെ ശരീരത്തിലുള്ള വസ്തുക്കളിൽ ഏറ്റവും കൂടുതലുള്ളത് ജലമാണ്. 90% നമ്മുടെ ശരീരം ഉണ്ടാക്കുന്ന ജലമാണ്. ഈ നമ്മളുടെ മാത്രമല്ല, ഈ ഭൂമിയിലുള്ള ഭൗതിക ലോകത്തിലുള്ള എല്ലാവരുടെയും ദേഹം ഉണ്ടാക്കിയുള്ളത് ജലം കൊണ്ടാണ്. ആ ജലം ഇപ്പൊ നമ്മുടെ ബോഡിയൊക്കെ കത്തിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മൾക്ക് എന്താണ് ഉണ്ടാവുക? ഒരു 10 മിനിറ്റിൽ നമ്മൾ കത്തി കഴിയും, അല്ല 1 മണിക്കൂർ എടുത്ത് നിൽക്കും. നമ്മൾ കത്തി കഴിഞ്ഞു കഴിഞ്ഞാല് 60-70 കിലോ ഉള്ള ഒരാളുടെ ശരീരം വന്നിട്ട് 1 കിലോ ചാരായിട്ട് മാറും. കാരണം എന്താ? ബാക്കിയുള്ളതൊക്കെ നമ്മൾ ഇതായിട്ട് പോവുകയാണത്, ആവിയായിട്ട് പോവുകയാണ് ചെയ്യുന്നത് അവിടെ. അപ്പൊ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ അത് ആവിയായി പോകുന്നത് കൊണ്ട് നമ്മളുടെ ശരീരത്തിൽ ഭൂരിഭാഗം ഉണ്ടായിരുന്നത് ജലമാണ്. അതുപോലെ നമ്മളുടെ അസ്ഥികളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഈ കാർബൺ എന്നൊക്കെ പറയുമല്ലോ, അതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളതാണ് നമ്മളുടെ ഖരവസ്തുവായിട്ട് എർത്ത് എന്ന് പറയുന്നത്. അതുപോലെ തീ എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലത്തെ ദഹനാഗ്നി. നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളൊക്കെ എങ്ങനെയാണ് ദഹിക്കുന്നത്? ഒരു അഗ്നി ഉള്ളത് കൊണ്ടാണ്. അതുപോലെ തന്നെ പിന്നെന്താണ്? വായുവാണ് നമ്മൾ ശ്വസിക്കുന്നത്, അല്ലെ? അത് വന്നിട്ട് നമ്മളുടെ ലങ്സിലൊക്കെ നമ്മുടെ വായു ഉണ്ട്. അതുപോലെ തന്നെ ബ്ലഡ് പോകുന്ന വെസൽസിലൊക്കെ നമ്മുടെ ഓക്സിജൻ വലിച്ചെടുക്കുന്നത് എല്ലാ ബ്ലഡ് വെസൽസിലും നമ്മൾക്ക് കാണാൻ പറ്റും. പിന്നെ നമ്മൾ വാക്യൂം ആയിട്ടുള്ള കുറെ സ്ഥലങ്ങളുണ്ട് നമ്മുടെ ലങ്സിലൊക്കെ, അത് എംപ്റ്റി ആയിട്ടിരിക്കും, ഒന്നുമില്ലാത്തത്. അതൊക്കെയാണ് സ്കൈ ഈതർ എന്നുള്ള ഇതായിട്ട് വരുന്നത്. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ ശരീരം ഉരുവായിട്ടുള്ളത്. അപ്പൊ പക്ഷേ നമ്മുടെ ഉള്ളിലെടുത്ത ആ ഒരു ഇതെന്ന് പറയുന്നത് എന്താണ്? ആത്മാവ് എന്ന് പറയുന്നത് ഈ ശരീരമല്ല. അപ്പൊ ആത്മാവ് നമ്മുടെ ഉള്ളിലുണ്ട്. അത് ഈ പഞ്ചഭൂത നിർമ്മിതമല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ മരിക്കുമ്പോൾ എന്താ ഉണ്ടാവുന്നത്? ഈ ആത്മാവ് പുറത്തേക്ക് പോവുകയാണ്. അതിന് സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നത് നമ്മൾ ശരിക്കും ആത്മാവിനോട് ചേർന്ന് എന്താണ്? നമ്മളുടെ ബുദ്ധി, അഹങ്കാരം, അതുപോലെ തന്നെ മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ഇത് മൂന്നും ചേർന്നിട്ടാണ് നമ്മളുടെ ദേഹത്തിന്റെ ഉള്ളിൽ നിന്ന് ഈ ജീവാത്മാവ് പുറത്തേക്ക് പോകുന്നത്. അതാണ് ഇവിടെ നമ്മൾക്ക് ഈ പിക്ചറിൽ വന്നു കഴിഞ്ഞാൽ ഒരു പ്രകാശമാരി കാണിക്കുന്നുണ്ട്. നമ്മൾ ഒരു ബാല്യത്തിൽ നിന്ന് വാർദ്ധക്യ അവസ്ഥയിൽ എത്തുന്നത് വരയ്ക്കും നമ്മുടെ ശരീരത്തിനാണ് രൂപാന്തരം വരുന്നത്, ആത്മാവിനല്ല. ആത്മാവ് സ്ഥിരമായിട്ട് നമ്മുടെ ഉള്ളില് സ്ഥിതി ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഈ ആത്മാവ് എന്ന് പറയുന്നത് വളരെ ചെറിയ വലിപ്പത്തിലാണുള്ളത്. ഒരു തലമുടി നാരിന്റെ 1/10,000 അതിനെ ഭാഗിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഒരംശം മാത്രമാണ് നമ്മളുടെ ആത്മാവിന്റെ വലിപ്പമുള്ളൂ. ഓക്കെ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഈ ആത്മാവ് എങ്ങനെയാ? ഈ ആത്മാവ് ഇവിടെ ഈ കാറിന്റെ ഉള്ളിലിരിക്കുന്ന ഒരാള്, അയാളെയാണ് ആത്മാവായിട്ട് കാണുന്നത്. എന്താണ് ബോഡി എന്ന് പറയുന്നത്, അത് കാർ എന്ന് പറയുന്നതാണ് നമ്മളുടെ ശരീരം എന്ന് പറയുന്നത്. അപ്പൊ ആ ശരീരത്തിന്റെ ഉള്ളില് ഇപ്പൊ ഈ കാർ എങ്ങനെയാണ് പോവാൻ പറ്റുക? നമ്മൾക്ക് അപ്പൊ ഒരു കാർ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ ഉണ്ടാവണം? അതിനുള്ളിലുള്ള ഒരു ഡ്രൈവർ അതിനെ ഓടിക്കണം, അല്ലെ? അല്ലാന്നുണ്ടെങ്കിൽ കാറ് പോവോ? ഇല്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരം എന്ന് പറയുന്ന ഒരു ജഡവസ്തുവാണ്. അതിന് ജീവൻ കൊടുക്കുന്നത് എന്താണ്? നമ്മുടെ ഉള്ളിലെ ആത്മാവാണ്. അപ്പൊ ഒരു മരിച്ചു കഴിഞ്ഞാല് ഒരാള് മരിച്ചു കിടക്കുമ്പോ അയാൾക്ക് വന്നിട്ട് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാല് അത് സ്വീകരിക്കാൻ സാധിക്കും. അപ്പോ നമ്മളുടെ ഉള്ളിൽ നമ്മുടെ ശരീരത്തിന് കൊടുക്കുന്ന ഭക്ഷണമല്ല നമ്മളുടെ ആക്ടിവിറ്റിക്ക് കാരണം. നമ്മുടെ ശരീരത്തിനെ എനർജറ്റിക് ആയിട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന് പോഷണം കൊടുക്കണം എന്നുള്ളത് കറക്റ്റ് ആണ്. പക്ഷെ പോഷണം കൊടുത്തത് കൊണ്ട് മാത്രം നമ്മൾ എണീറ്റ് നടക്കും, നമ്മളെല്ലാം കൈയും കാലും മരക്കും നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു മരിച്ച ഒരാൾ വന്നു കഴിഞ്ഞിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യണമായിരുന്നു, അല്ലേ? അത് ചെയ്യുന്നില്ലല്ലോ. അപ്പൊ അതിനുള്ളിൽ വേറെ എന്തോ ഉണ്ട്. അതാണ് ഇപ്പൊ എന്റെ കാല്, എന്റെ കൈ എന്ന് പറയുന്നുണ്ട്, അല്ലെ? അപ്പൊ അത് എന്റെ ഉള്ളിലുള്ള ഞാൻ എന്ന് പറയുന്നത് വേറെയാണ്. എന്റെ കൈ എന്ന് അപ്പൊ എന്റെ കൈ എന്ന് ഞാൻ എന്തുകൊണ്ടാണെന്ന് പറയുന്നത്? ഞാൻ കൈ എന്ന് പറയുന്നില്ലല്ലോ. അപ്പൊ ഒരു ഞാൻ വേറെ ഉണ്ട് അല്ലെ എന്റെ ഉള്ളില്. അതാണ് ആ ആത്മാവ്. അപ്പൊ ഇവിടെ കാണിക്കുന്നതാണ്, കണ്ടില്ലേ? ആ രൂപാന്തരങ്ങളാണ് കാണിക്കുന്നത്. ഒരു മനുഷ്യൻ പല വാർദ്ധക്യത്തിലെത്തി വീണ്ടും തിരിച്ചു വേറെ ലെവലിലേക്ക് പോയി. ഇപ്പൊ 84 ലക്ഷം വർഗങ്ങളുണ്ട്. അപ്പൊ ഈ ഒരു ജനനം കഴിഞ്ഞിട്ട് ഒരാൾ മരിച്ചു കഴിഞ്ഞാല് അടുത്ത തവണ നമ്മൾക്ക് മനുഷ്യജന്മം കിട്ടണമെന്ന് ഉറപ്പില്ല. നമ്മൾക്ക് ഈ 84 ലക്ഷം വർഗങ്ങളിൽ ഏത് വേണമെങ്കിൽ ആയിട്ട് നമുക്ക് ജനിക്കാം. അത് നമ്മളുടെ കർമ്മങ്ങളെ അനുസരിച്ചാണ് ഉള്ളത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത് നോക്കൂ. ഇവിടെ കാണിക്കുന്നത് എന്താണ്? ഒരു സ്വർണ്ണക്കൂടും ഒരു സാധാരണ കൂടും കാണിക്കുന്നുണ്ട്, അല്ലെ? സ്വർണ്ണക്കൂട്ടിലെ പക്ഷി ചത്തുപോയിട്ടാണ്, അത് കഴിഞ്ഞു, അല്ലെ? നോക്കൂ. എന്നാ ഇപ്പുറത്തെയോ അത് സാധാരണ കൂടാണ്. അപ്പൊ ഇതിൽ നിന്ന് എന്താ മനസ്സിലാക്കുന്നത്? നമ്മളൊരു സ്വർണ്ണക്കൂടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടും ആ പക്ഷിക്ക് ഭക്ഷണം കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പക്ഷി ചാവും. പക്ഷെ ഈ സൈഡിൽ എന്താണ്? ആ കൂട് അലങ്കരിച്ചിട്ടില്ല.
എന്നാലും ആ പക്ഷിക്ക് ഹെൽത്തി, അത് നല്ല ഫുഡ് കൊടുക്കുന്ന കാരണം അത് ഹെൽത്തി ആയിട്ടുണ്ട് അല്ലെ, ഉള്ളിലുണ്ട്, ജീവനോട് കൂടിയുണ്ട്. അപ്പൊ ഇതുപോലെ തന്നെയാണ് നമ്മളുടെ ഈ സ്വർണ്ണക്കൂട് എന്ന് പറയുന്നതാണ് നമ്മുടെ ശരീരം. അപ്പൊ ആ ശരീരത്തിനെ നമ്മൾ എത്ര അലങ്കരിച്ചാലും അത് നശിക്കാനുള്ളതാണ്. പക്ഷെ നശിക്കാതുള്ളത് എന്താണ്? ആത്മാവാണ്. അപ്പൊ ആ ആത്മാവിനെ നല്ല രീതിയിൽ വെക്കണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? നമ്മൾ പോഷണം കൊടുക്കണം. അതാണ് നമ്മളുടെ ഭക്തിയുത സേവനങ്ങൾ, ഭക്തി എന്ന് പറയുന്നത് അതാണ്. അപ്പൊ അതിനുള്ള പോഷനാണ് നമ്മളുടെ ഹരേ കൃഷ്ണ മഹാമന്ത്രമായിട്ട് നമ്മൾ ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അത് ജപിക്കുമ്പോൾ അതായത് നമ്മൾ ശുദ്ധീകരിക്കണം അല്ലെ. നമ്മളുടെ മനസ്സിന്റെ ഭക്ഷണം എന്ന് പറയുന്നത് മനസ്സിനെ ശുദ്ധീകരിച്ച് വെക്കുക. ഇപ്പൊ ഒരു ബക്കറ്റ്, ആ ബക്കറ്റിനെ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ എങ്ങനെ വേണമെങ്കിൽ നിറയ്ക്കാം അല്ലെ. ഒരു ബോക്സ്, അപ്പൊ എന്ത് ബോക്സ് എങ്കിലും ആവട്ടെ, ആ ഒരു അതിൽ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ഡസ്റ്റ് ഇടാനായിട്ടാണ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അത് എങ്ങനെ ഉണ്ടായിരിക്കും? അത് സ്മെല്ല് എങ്ങനെയുണ്ടാവുക നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാം അല്ലെ. എന്നാൽ അത് സുഗന്ധമുള്ള പൂക്കളാണ് നിറയ്ക്കണമെന്നുണ്ടെങ്കിലോ അതിന് ആ ഗന്ധം ഉണ്ടാവും. അപ്പൊ നമ്മൾ എന്താണോ അതിനുള്ളിൽ ഫില്ല് ചെയ്യണേ അതാണ് അത് പ്രൊജക്ട് ചെയ്യുന്നത്. അപ്പൊ നമ്മളുടെ മനസ്സിനെ നമ്മൾ ഒരു ബോക്സ് ആയിട്ട് കാണുക, ഒരു അറയായിട്ട് കാണുക. അപ്പൊ അതിൽ എന്താണോ നമ്മൾ നിറയ്ക്കുന്നത് അതിന്റെ സ്മെല്ലാണ് ഉണ്ടാവുക. അപ്പൊ നമ്മളുടെ ഈ പാപങ്ങൾ എന്ന് പറയുന്നത്, നമ്മുടെ ദുഃഖങ്ങൾ എന്ന് പറയുന്നതൊക്കെ നമ്മൾ ചീത്തയായിട്ടുള്ള കാര്യങ്ങൾ നിറച്ചിട്ടുള്ള, നമ്മൾ ചെയ്ത ചീത്ത കാര്യങ്ങളുടെ പ്രതിഫലനങ്ങളാണ് നമ്മളുടെ ഉള്ളിലുള്ളത്. അപ്പൊ അതിനെ നമ്മൾ എന്ത് ചെയ്യണം? ശുദ്ധീകരിക്കണം. അതാണ് നമ്മളുടെ ആത്മാവിന്റെ ഭക്ഷണം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ പലതരത്തില് വെഹിക്കിളുകൾ കാണുന്നുണ്ട് അല്ലെ. അപ്പൊ ഇത് നോക്കൂ, ഒരു ചെറിയ കുട്ടിയാണെങ്കിലും ഒരു ട്രൈസൈക്കിൾ കൊടുത്താൽ സന്തോഷിക്കും. വലുതാവുമ്പോ അതിന്റെ രൂപങ്ങളും ഭാവങ്ങളും മാറി കാറിൽ എത്തുന്നുണ്ട് അല്ലെ. അപ്പൊ കാർ ഓടിക്കുന്ന ലെവലിലുള്ള ഒരാൾക്ക് വന്നിട്ട് ട്രൈസൈക്കിൾ കൊടുത്തിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തിന് രൂപാന്തരം വരുന്നതിനനുസരിച്ച് നമ്മുടെ മനസ്സിലെ വികാരങ്ങൾ മാറുന്നുണ്ട്. ഒരു കൊച്ചുകുട്ടി, ബേബി ജനിച്ചു കഴിഞ്ഞാൽ എന്താണ്? അമ്മയുടെ പാല് മാത്രം മതിയില്ലേ, അത് കൊടുത്തതിന് സന്തോഷമായിട്ട് കിടന്നുറങ്ങും വിശപ്പ് മാറിക്കഴിഞ്ഞാല്. എന്നാൽ ഒരു 2 വയസ്സുള്ള കുട്ടിയാണെങ്കിലോ എന്തെങ്കിലും കളിക്കാൻ വേണം, എന്തെങ്കിലും വേറെ ആക്ടിവിറ്റി വരും. അത് കഴിഞ്ഞ് ഒരു 7 വയസ്സ് 8 വയസ്സൊക്കെ ആകുമ്പോഴേക്കും വേറെ എന്തെങ്കിലും, ഇപ്പോ എന്ന് പറഞ്ഞാൽ വീഡിയോ ഗെയിംസ് കളിക്കണം, അല്ലെങ്കിൽ പുറത്തു പോയി ക്രിക്കറ്റ് കളിക്കണം, അങ്ങനത്തെ ആഗ്രഹങ്ങൾ വരും അല്ലെ. അപ്പൊ ആഗ്രഹങ്ങൾ ഓരോ പ്രായത്തിനനുസരിച്ച് മാറും. അതുപോലെ യൗവനത്തിലെത്തുമ്പോൾ എന്താണ് ഉണ്ടാവുക? ഒരു കല്യാണം കഴിക്കണം, ഒരു ഫാമിലി ഉണ്ടാവണം എന്നൊക്കെ ആഗ്രഹങ്ങൾ വരാം. അങ്ങനെ ഓരോ സമയത്തും ആഗ്രഹങ്ങൾ, നമ്മുടെ മനസ്സിന്റെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ കൂടി കൂടി വരികയാണ്. അപ്പൊ എന്താണ് വേണ്ടത്? നമ്മുടെ മനസ്സിനെ എന്തിലേക്ക് കൊണ്ടുവരണം? ഭഗവാനിലേക്ക് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ അതിന് നമ്മള് അതിനുള്ള ഭക്ഷണം കൊടുക്കണം. അതായത് നമ്മൾ ശ്രമിച്ചാൽ മാത്രമാണ് നമ്മളുടെ ഈ ഭൗതിക ആഗ്രഹങ്ങളെ വിട്ട് ആ ഭഗവാനിലേക്ക് നമ്മളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിട്ട് നമ്മൾക്ക് സാധിക്കുള്ളൂ. അപ്പൊ ഇവിടെയും കാണിക്കുന്നത് എന്താണ്? ഇപ്പൊ ഇവിടെ കണ്ടു, നടുവിലുള്ള ഒരു മനുഷ്യനെ കാണിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ അയാളുടെ തല ഇങ്ങനെ പിളർന്നിട്ട് കണ്ടു. അതിൽ നിന്ന് ആത്മാവ് പോണ മാതിരിയാണ് കാണിക്കുന്നത്. ഒരാത്മാവ് പോയി കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുന്നത്? അമ്മയുടെ ഭ്രൂണത്തിൽ നിന്ന് അത് വളർന്ന് വലുതായി വലുതായി വാർദ്ധക്യത്തിൽ പോയി വീണ്ടും മരിച്ച് വീണ്ടും അമ്മയുടെ ഭ്രൂണത്തിൽ വേറൊരാളുടെ ഒരു പുനർജന്മം ഉണ്ട് എന്നുള്ളത് ഇവിടെ കാണിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ ഇവിടെ നമ്മൾക്ക് ചിത്രകേതു മഹാരാജാവിന്റെ ഒരു കഥ നമ്മൾക്ക് ഓർക്കാം. പുനർജന്മം ഉണ്ട് എന്നുള്ളതിന്റെ ഒരു പ്രൂഫാണ്, സാക്ഷിയാണ് ആ ഭാഗവതത്തിലെ ആ കഥ എന്ന് പറയുന്നത്. അപ്പൊ ചിത്രകേതു മഹാരാജാവ് വന്നിട്ട് വളരെ വരിഷ്ഠനായിട്ടുള്ള ഒരു രാജാവായിരുന്നു. അപ്പൊ ആ രാജാവ് വന്നു കഴിഞ്ഞിട്ട് കുട്ടികളുണ്ടാവില്ല, ഒരുപാട് ഭാര്യമാരുണ്ടാവും. അപ്പൊ വളരെ സങ്കടപ്പെടും. എന്റെ കാലം കഴിഞ്ഞു കഴിഞ്ഞാല് എനിക്കൊരു എന്താണ് അനന്തര അവകാശിയില്ല, പിൻഗാമിയില്ല, എനിക്കൊരു മകനെ വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അപ്പൊ അംഗീര മഹർഷി വരും അവിടെ. അപ്പൊ അംഗീര മഹർഷിയോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ അംഗീര മഹർഷി എന്നിട്ട് നല്ല ഭക്തനായിട്ടുള്ള ഒരു രാജാവാണ് ചിത്രകേതു എന്ന് പറയുന്നത്. അപ്പൊ ഒരു അനുഗ്രഹം കൊടുക്കും, അത് നിങ്ങൾക്ക് കുട്ടികളുണ്ടാവും എന്ന്. അപ്പൊ ഇങ്ങനെ ആ ചിത്രകേതു രാജാവിന്റെ ആദ്യത്തെ ഭാര്യയില് മോനുണ്ടാവും, ഒരു മോനുണ്ടാവും. മോന് ഹർഷശോകൻ എന്നുള്ള പേരും കൊടുക്കും. ഒരു എന്താ പറയാ, സാർത്ഥകമായിട്ടുള്ള പേരാണ് കേട്ടോ, ഹർഷവും ശോകവും. ആദ്യം സന്തോഷം കൊടുക്കും, പിന്നെ ദുഃഖം കൊടുക്കും എന്നുള്ളതാണ് ആ പേരിന്റെ അർത്ഥം തന്നെ. അപ്പൊ അത് കഴിഞ്ഞ് കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ നല്ല മനോഹരനായിട്ടുള്ള കുട്ടിയാണ്. അപ്പൊ ഒരുപാട് ഇതൊക്കെ ചെയ്യും, സെലിബ്രേഷൻ ഒക്കെ നടത്തും ആ രാജാവ്. പക്ഷെ എന്തുണ്ടാവുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള രാജ്ഞിമാർക്കൊക്കെ ഈ ആദ്യത്തെ രാജ്ഞിയോട് ഒരുപാട് കോപം വരും, അതായത് ഒരു വെറുപ്പ് വരാൻ തുടങ്ങും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ആ രാജാവിന് കുറച്ച് അതായത് അറ്റാച്ച്മെന്റ് കൂടും ആദ്യത്തെ ഭാര്യയോട്, കുട്ടിയുള്ള കാരണം കൊണ്ട് എപ്പോഴും അവരടുത്താണ് എന്നുള്ള പോലെ വരും. അപ്പൊ അവരെന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ കുട്ടിയെ വിഷം കൊടുത്ത് കൊല്ലുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത് കുട്ടി മരിച്ചു കഴിയുമ്പോൾ രാജാവിന് ഒരുപാട് സങ്കടം, ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് നാരദര് വരുന്നത്. അപ്പൊ നാരദര് ചോദിക്കും എന്താണ് രാജാവെ പറ്റിയെന്ന് ചോദിക്കും.
അല്ലെങ്കിൽ പറയും കണ്ടു എത്ര പ്രാർത്ഥിച്ച് എനിക്ക് കിട്ടിയ മകനാണ്, മകൻ മരിച്ചു, അങ്ങനെ ഞാൻ എന്താ ഇനി ഞാൻ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം, എനിക്ക് എങ്ങനെയെങ്കിലും അങ്ങ് സഹായിച്ച് അവന് ജീവൻ തിരിച്ചു തരണം എന്നൊക്കെ പറയും. അപ്പൊ നാരദൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ സത്യാവേശ അവതാരമാണ്. അപ്പൊ നാരദന്റെ സഹായത്തോട് കൂടിയിട്ട് ആ ആത്മാവ് തിരിച്ചു വരും ആ ശരീരത്തിലേക്ക്. അപ്പൊ കുട്ടി ഉണർന്നിരിക്കും. അപ്പോ നാരദര് പറയും, കണ്ടു നിന്റെ അച്ഛനും അമ്മയും എത്രയും വിഷമിക്കുന്നു, ഇനി അവരെ സന്തോഷിപ്പിച്ച് നന്നായി രാജ്യം ഭരിച്ച് സന്തോഷമായിരിക്കും എന്ന് പറയും. അപ്പൊ ആ കുട്ടി പറയും, ഏത് അച്ഛനും അമ്മയും? അപ്പൊ ഇവരെന്റെ അച്ഛനും അമ്മയാണോ? അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് ജന്മങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഓരോ ജന്മങ്ങളും എനിക്ക് വേറെ അച്ഛനും അമ്മയുമാണ്. അപ്പൊ ആരൊക്കെയാണ് ഞാൻ അച്ഛനും അമ്മയും എന്ന് വിളിക്കേണ്ടത്? ഇപ്പൊ എന്റെ കർമ്മം ഈ ശരീരത്തിൽ കഴിഞ്ഞു. ഇനി ഞാൻ എന്റെ മരണം കഴിഞ്ഞ് ഞാൻ ഈ അടുത്ത ശരീരത്തിലേക്ക് പോകണം എനിക്ക്. ഞാൻ അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുമ്പോഴാണ് നിങ്ങൾ എന്നെ തിരിച്ചു കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ അങ്ങനെ പറയും. അങ്ങനെ പറയുമ്പോഴാണ് ചിത്രകേതു മഹാരാജാവിന് മനസ്സിലാവുന്നത് ഈ ജന്മം എന്ന് പറയുന്നത് നമ്മൾ ഈ ശരീരത്തിന് വേണ്ടി വെക്കുന്ന എന്റെ മകൻ എന്റെ മകൾ എന്ന് പറയുന്നതൊക്കെ ഒരു മിഥ്യയാണ്. യഥാർത്ഥത്തിൽ നമ്മൾക്കുള്ളത് ആത്മാവാണ്. ആ ആത്മാവിന്റെ എന്താണ് ശാശ്വതമല്ലാത്ത ടെമ്പററി ആയിട്ടുള്ള ഒരു ആവരണം മാത്രമാണ് നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന ഈ ശരീരം. അപ്പൊ സത്യം പറഞ്ഞാല് ഒരു നാടകത്തിലെ ആക്ടേഴ്സിന്റെ മാതിരിയാണ് നമ്മള്. അതിന്റെ ആ നാടകം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത നാടകത്തിലേക്ക് പോകുമ്പോൾ വേറൊരു കഥാപാത്രമായിട്ട് മാറും അല്ലെ. അപ്പൊ നമ്മളിനി ഒരു നായയുടെ ശരീരത്തിലാണ് പോകണമെങ്കിൽ നായയുടെ മാതിരിയാണ് നമ്മൾ ആക്ട് ചെയ്യുക. നമ്മളുടെ ഈ പോകുന്നത് നമ്മുടെ ആത്മാവാണെന്നുണ്ടെങ്കിലും നമ്മൾക്ക് ഒരിക്കലും മനുഷ്യനെ പറ്റി മാതിരി ചിന്തിക്കാനോ പെരുമാറാനോ ഒന്നും സാധിക്കില്ല അവിടെ. അപ്പൊ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ നമ്മുടെ ആത്മാവിനാണ് നമ്മൾ വില കൊടുക്കേണ്ടത്. നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവുന്നത് ആത്മാവാണ്, ഈ ശരീരമല്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇനി മാത്ര സ്പർശാസ്തു കൗന്ദേയ ശീതോഷ്ണസുഖ ദുഃഖദാഹ ആഗമാപായിനോ നിത്യസ്താം തിദിക്ഷസ്വ ഭാരത. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ ഇവിടെ ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയത്രേ ഇന്ദ്രിയാനുഭൂതികളിൽ നിന്ന് അവയുണ്ടാകുന്നു. ഹേ ഭാരത, അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ ഒരാൾ പഠിക്കണം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ സുഖവും ദുഃഖവും ഒക്കെ നമ്മൾക്ക് എന്ന് പറയുന്നത് നമ്മുടെ കാലാവസ്ഥ നമുക്ക് മാറ്റാൻ പറ്റില്ല അല്ലെ. അപ്പൊ നമ്മൾ മഞ്ഞുകാലത്താണെന്നുണ്ടെങ്കിലും ഓഫീസിൽ പോകുന്ന ആൾക്കാരാണെങ്കിൽ ഓഫീസിൽ പോയി ആവണം തണുപ്പ് സഹിച്ചിട്ട്. അതുപോലെ തന്നെ നമ്മളൊരു ചൂടുകാരാണെങ്കിലും വീടിന്റെ ഉള്ളിൽ നിന്നിട്ട് നമ്മൾ അടുക്കളയിൽ പണിയെടുക്കുന്ന ഓരോ വീട്ടമ്മമാരും നമ്മൾ കുക്ക് ചെയ്യണം അല്ലെ, നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യണം. അപ്പൊ കാലങ്ങൾ ഇതിനെ നമുക്ക് മാറ്റാനായിട്ട് പറ്റില്ല. നമ്മൾക്ക് മഞ്ഞുകാലം എനിക്ക് ഇഷ്ടമില്ല എന്നുള്ളത് കൊണ്ട് മഞ്ഞുകാലം വരാതിരിക്കുന്നില്ല, വേനൽക്കാലം എനിക്ക് ഇഷ്ടമില്ല എന്നുള്ളത് കൊണ്ട് വേനൽക്കാലം വരാതിരിക്കുന്നില്ല അല്ലെ. അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മുടെ സുഖദുഃഖങ്ങളും. ഒരു സുഖം കഴിഞ്ഞാൽ നമ്മൾക്ക് ദുഃഖങ്ങൾ ഉണ്ടാവും. അപ്പൊ നമ്മൾ പറഞ്ഞല്ലോ കർമ്മങ്ങളുടെ ഫലങ്ങളാണ് നമ്മൾ അനുഭവിക്കുന്നത്. അപ്പൊ നമ്മൾ ഒരുപാട് പുണ്യങ്ങൾ ചെയ്തിട്ടുണ്ടാവാം, ഒരുപാട് പാപങ്ങൾ ചെയ്തിട്ടുണ്ടാവാം. പുണ്യങ്ങളുടെ ഫലമായിട്ട് നമ്മൾ സുഖം അനുഭവിക്കും, അതുപോലെ തന്നെ ദുഃഖങ്ങളും അനുഭവിക്കും നമ്മളെ പാപങ്ങളുടെ ഫലമായിട്ട്. അപ്പൊ ആ സുഖ ദുഃഖങ്ങളും അപ്പൊ നമ്മൾ അത് എന്തായാലും നമ്മൾക്ക് മാറ്റാൻ സാധിക്കില്ല. അപ്പൊ മാറ്റാൻ സാധിക്കാത്തതിനെ പറ്റിയിട്ട് നമ്മൾ വറി ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അത് അസ്വസ്ഥനാവാണ്ട് നമ്മൾ സഹിക്കാൻ പഠിക്കണം. അപ്പൊ അതിന് ഉദാഹരണമായിട്ട് ഈ മരമാണ് കാണിച്ചിട്ടുള്ളത്. ഈ മരം നോക്കൂ, മരം ഏത് കാലത്തിലും പുറത്ത് വെയിലാണെങ്കിലും നിൽക്കുന്നു, മഴയിലാണെങ്കിലും നിൽക്കുന്നു അല്ലെ. ചില സമയത്ത് അതിന്റെ ഇലകളൊക്കെ കൊഴിഞ്ഞു പോകുന്നുണ്ടാവും അല്ലെ. അതുപോലെ ആ ഇലകൾ കൊഴിഞ്ഞു പോകുന്നുണ്ട്. അതുപോലെ തന്നെ കരിഞ്ഞു പോയി നിൽക്കും ചില സമയത്ത്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണാൻ നല്ലൊരു മഴയൊക്കെ വന്ന് മൺസൂണൊക്കെ വന്ന് കഴിയുമ്പോൾ അതിങ്ങനെ പൊടിച്ചു വരുന്നുണ്ടാവും. അപ്പൊ പക്ഷെ ആ മരത്തിന് എപ്പോഴെങ്കിലും നമ്മൾ കംപ്ലൈന്റ് ചെയ്ത് കേട്ടിട്ടുണ്ടോ? ഇല്ല. അതുപോലെ തന്നെ നമ്മൾ മരം വെട്ടുന്നുണ്ടല്ലേ, നമ്മുടെ വീട് പണിയാൻ, ഫർണിച്ചർ ഉണ്ടാക്കാൻ എല്ലാ മരങ്ങളും ആശ്രയിച്ചിട്ടല്ലേ നമ്മൾ ഇരിക്കുന്നത്. ഓരോ തവണയും നമ്മൾ മരം വെട്ടുന്നുണ്ട്. ആ മരം ഒന്നും ഇണ്ടാണ്ട് നമ്മൾ സഹിച്ച് നമ്മൾക്ക് നിന്ന് തരികയാണ് അല്ലെ, സന്തോഷത്തോട് കൂടിയിട്ട് നമ്മൾക്ക് നിന്ന് തരികയാണ് ചെയ്യുന്നത് ആ മരം. അപ്പൊ നമ്മളുടെ മനോഭാവം എങ്ങനെ ഉണ്ടാവണം? ഈ മരത്തിൻ്റെത് പോലെ ആവണം. ശിക്ഷാഷ്ടകത്തില് ഒരു ശ്ലോകം ഉണ്ട്, ത്രിനാദബി സുനീചന തരോരബി സഹിഷ്ണുന അമാനിന മാനദേന എന്നും പറഞ്ഞിട്ട്. അപ്പൊ അതിൽ എന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ എന്താണ് പറയുന്നത്? നമ്മളെ മരത്തിനെ പോലെ സഹിഷ്ണുത ഉള്ളവരായിരിക്കണം. നമ്മൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും അത് എപ്പോഴാണ് നമ്മൾക്കത് സാധിക്കുക? ഒന്നും എന്റേതല്ല എന്ന് മനസ്സിലാക്കുമ്പോൾ. ഈ ലോകത്ത് സത്യം പറഞ്ഞാൽ ഈ ലോകത്ത് നമ്മുടേതായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ നമ്മളൊരു അപ്പൊ ഈ വീട് എന്റേതാണെന്ന് ഞാൻ പറയുന്നു, ഞാൻ ഇവിടെ ഇരുന്ന് ഗീതാ ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പൊ ഈ വീട് എന്റേതാണ്, എന്റെ വീട്ടിലിരുന്നിട്ടാണ് ഞാൻ ക്ലാസ് എടുക്കുന്നത്. എങ്ങനെയാണ് എന്റെ വീടായത്? ആ വീട്ടിലെ ഓരോ വസ്തുക്കളും നമ്മൾ പണം കൊടുത്ത് ആൾക്കാരെ കൊണ്ടാണ് ചെയ്യിപ്പിച്ചത്. ഈ ആൾക്കാരൊക്കെ നമ്മുടെ സ്വന്തമാണോ? ഈ വീട് പണിത ആൾക്കാർ നമ്മുടെ സ്വന്തമാണോ? അല്ല. അവര് ഓക്കെ, നമ്മൾ പൈസ കൊടുത്തു. ആ പൈസ നമ്മൾക്ക് എങ്ങനെയാണ് വന്നത്? നമ്മൾ എവിടെയെങ്കിലും ജോലി ചെയ്ത് നമ്മൾ പൈസ സമ്പാദിച്ചിട്ടുണ്ടാവും. ആ പൈസ നമ്മളുടേതാണോ ആക്ച്വലി വന്നു കഴിഞ്ഞിട്ട്? നമ്മൾക്ക് ഒരാൾ തന്നതാണ് അല്ലെ.
നമ്മൾ ചെയ്ത പണിക്കാണ് തന്നത്, അത് വേറെ കാര്യം. ആൻഡ് ഈ വസ്തുക്കളൊക്കെ എവിടെ നിന്നാണ് വന്നിട്ടുള്ളത്? ശരി, നമ്മൾക്ക് ഈ വാതിൽ ഉണ്ടാക്കി തന്ന ആൾക്കാരുടെ ഈ മരം എവിടെ നിന്ന് വന്നതാണ്? കല്ല് എവിടെ നിന്ന് വന്നതാണ്? എല്ലാം പ്രകൃതിയിൽ നിന്നാണ് വന്നിട്ടുള്ളത് അല്ലെ? പോട്ടെ, നമ്മൾ ഈ ജീവനോട് കൂടിയിരിക്കുന്ന ഈ ഓക്സിജൻ എവിടെ നിന്ന് വന്നിട്ടുള്ളതാണ്? നമ്മൾ ശ്വസിക്കുന്ന ഓക്സിജൻ, അതും ഈ ഭൂമിയിൽ നിന്ന് വന്നിട്ടുള്ളതല്ലേ? അപ്പൊ ഇതെല്ലാം തന്നിട്ടുള്ളത് ഭഗവാനാണ്, നമ്മുടേതായിട്ട് ഒന്നുമില്ല. നമ്മൾ വരുമ്പോ എന്തെങ്കിലും കൊണ്ടുവരുന്നുണ്ടോ ജനിച്ച് വരുമ്പോ? അതുപോലെ തന്നെ നമ്മൾക്ക് അറിയാം, ജനിച്ച എല്ലാവർക്കും മരിക്കണം. മരിക്കുമ്പോൾ നമ്മൾക്ക് എന്തെങ്കിലും കൊണ്ടുപോകാനായിട്ട് സാധിക്കുമോ? സാധിക്കില്ല അല്ലെ? ഒന്നുമില്ല. നമ്മുടെ വസ്ത്രം കൊണ്ടുപോകാൻ സാധിക്കുമോ? നമ്മുടെ പോട്ടെ, നമ്മൾ ഞാൻ കരുതി നമ്മൾ വെച്ചിരിക്കുന്ന നമ്മുടെ ശരീരം കൊണ്ടുപോകാൻ നമ്മൾക്ക് സാധിക്കുമോ? അതില്ല. അത് നമ്മുടെ കർമ്മങ്ങളെ മാത്രമാണ് നമ്മൾ കൊണ്ടുപോകുന്നത്, നമ്മുടെ ആത്മാവിനെയാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. അപ്പൊ അടുത്ത ജന്മത്തിലേക്ക് നമ്മൾ എന്താ ചെയ്യുക? ഒരു വാടക വീട്ടിൽ നിന്ന് അടുത്ത വാടക വീട്ടിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ വിചാരിക്കുന്നത്? ഏറ്റവും നല്ല സൗകര്യത്തോട് കൂടിയിട്ട് പോകണമെന്നാണ് നമ്മൾ വിചാരിക്കേണ്ടത് അല്ലെ? അപ്പൊ നമ്മുടെ ഈ ശരീരം വിട്ട് നമ്മൾ അടുത്ത ശരീരത്തിലേക്ക് പോകുമ്പോൾ നമ്മുടെ മനോഭാവം എന്തായിരിക്കണം? എങ്ങനത്തെ ഒരു ശരീരത്തിലേക്കാണ് നമ്മൾ പോകേണ്ടത്? കുറച്ചും കൂടി സൗകര്യമായിട്ട്, എന്താണ്, സന്തോഷമായിട്ട് ഇരിക്കുന്ന ഒരു രീതിയിൽ വേണം നമ്മൾ പോകണമെന്നുണ്ടെങ്കിൽ അതിന് എന്ത് നന്നായിരിക്കണം? നമ്മുടെ കർമ്മങ്ങൾ നന്നായിരിക്കണം. നമ്മുടെ കർമ്മങ്ങൾ നന്നായിരിക്കണം എന്നുണ്ടെങ്കിൽ അത് ദൈവത്തിനെ പ്രീതിപ്പെടുത്തുന്ന രീതിയിലായിരിക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ ശ്രമങ്ങൾ ഉണ്ടാവേണ്ടത്. അപ്പൊ ഇവിടെ ആ ഭാവങ്ങളാണ് കാണിക്കുന്നത്, സുഖവും ദുഃഖവും വരുന്നത്. നചായതേ മ്രിയതേ വാ കഥാചിന്നായം ഭൂത്വാ പവിതാവാന ഭൂയക അജോ നിത്യം ചാചതോയം പുരാണോ നഗന്യതേ കന്യമാനേ ശരീരേ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ആത്മാവിന് ജനന മരണങ്ങളിൽ ഇപ്പൊ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു അല്ലെ? അപ്പൊ ഒരു ശരീരത്തിൽ നിന്ന് വേറെ ശരീരത്തിലേക്കാണ് പോകുന്നത്. ആത്മാവിന് ജനനവും ഇല്ല, മരണവും ഇല്ല. അപ്പൊ ഇതുവരെയ്ക്കും ഭഗവാൻ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു ജ്ഞാനം പറഞ്ഞു കൊടുക്കുകയാണ്. കുറച്ച് ഇതിനു മുമ്പ് എന്നാ പറഞ്ഞത്? നീ വിഷമിക്കേണ്ട അർജുന, നമ്മളൊക്കെ ആത്മാവാണ്, ശരീരമല്ല എന്ന് പറഞ്ഞു. ഇനി എന്താണ്? ആത്മാവിന്റെ ഗുണങ്ങളാണ് പറയുന്നത്. ആ ആത്മാവിന് ജനന മരണങ്ങളില്ല, അതുപോലെ തന്നെ ഭാവിയിൽ ഉണ്ടാവില്ല, അതുപോലെ അത് ശാശ്വതനാണ്. അത് നമ്മളിപ്പോ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നമ്മളുടെ ശരീരം വിട്ടു കഴിഞ്ഞിട്ട് ആത്മാവ് നശിക്കുന്നില്ല, അത് വേറൊരു ശരീരത്തിലേക്കാണ് പോകുന്നത്. അപ്പൊ അതിന് മരണമില്ല. വാസാംസി ജീർണാനി യഥാ വികായ നവാനി കൃഷ്ണാദി നരോപരാണി തഥാ ശരീരാണി വികായ ജീർണ അന്യാനി സംയാതി നവാനി ദേഹി. പഴകിയ ഉടുപ്പുകൾ മാറ്റി പുതിയവ എടുത്തണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ ഒരു നമ്മുടെ ശരീരം എന്ന് പറയുന്നത്, നമ്മൾ ഒരു ഉടുപ്പ് പഴകി കഴിഞ്ഞാൽ അതിനെ മാറ്റും അല്ലെ? അപ്പൊ അതുപോലെ തന്നെയാണ് ഒരു വാർദ്ധക്യത്തിൽ എത്തിക്കഴിയുമ്പോൾ നമ്മുടെ ശരീരം എങ്ങനെയാ ഉണ്ടാവുക? ചുക്കിച്ചുളിഞ്ഞ്, എങ്ങനെ കാണാൻ പറ്റില്ല അല്ലെ? എത്ര ഇവിടെ ഇരിക്കുന്ന എത്ര ആൾക്കാരുണ്ടാവും ഒരു മേക്കപ്പ് സാധനങ്ങൾ ഉപയോഗിക്കാത്തവര്? ഒന്നും വേണ്ട, ഒരു മാരേജിന് പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഒരു പൗഡറെങ്കിലും എടുത്ത് മുഖത്തിടും അല്ലെ? ഒരു പൊട്ട് തൊടും. നമ്മൾ ഏറ്റവും നന്നായിട്ട് വെക്കാനാണ് നമ്മൾ നോക്കുന്നത്. പക്ഷെ എങ്ങനെ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാലും ഒരു 80 വയസ്സുള്ള ഒരാൾ 20 വയസ്സുള്ള ഒരാളുടെ മാതിരി മുഖം വരാൻ പറ്റുമോ? പറ്റില്ല അല്ലെ? ചുക്കിച്ചുളിഞ്ഞ്. അപ്പൊ ദേഹത്തിന്റെ അവസാനത്തെ ഭാഗത്ത് എത്തുമ്പോ എന്താ ഉണ്ടാവുന്നത്? ഈ ദേഹത്തിന്റെ ശക്തി ക്ഷയിക്കുകയാണ്. അപ്പൊ ആ ശരീരത്തിന്റെ പഞ്ചഭൂതങ്ങളിലെല്ലാം നശിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ശരീരത്തിൽ. അപ്പൊ അങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുമ്പോ എന്താ ഉണ്ടാവുന്നത്? അപ്പൊ വേറൊരു ശരീരം വേണം. ആ ശരീരത്തിൽ ഇനി നമ്മുടെ ആത്മാവിന് ഇരിക്കാൻ പറ്റില്ല എന്നുള്ള അവസ്ഥ വരുമ്പോ എന്താ ഉണ്ടാവുന്നത്? വേറൊരു ശരീരത്തിലേക്ക് മാറുന്നു. അത്രയാണ് നടക്കുന്നുള്ളത്. അപ്പൊ ഒരു ജീർണിച്ച് കഴിയുമ്പോൾ നമ്മളൊരു പഴയ ഡ്രസ്സ് തൂക്കി വീശുന്നത് പോലെ നമ്മളുടെ ശരീരം വേറൊരു ശരീരത്തിലേക്ക് പോകുന്നു എന്നുള്ളത് മാത്രമാണ് അവിടെ സംഭവിക്കുന്നത്. ഇതാണ് അവിടെ കാണിക്കുന്നത് കേട്ടോ. നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഗതി പാവക നൈനം ക്ലേദയന്ത്യാഭോ നശോഷയതി മാരുതക. ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയുകയില്ല. നമ്മൾക്ക് ആത്മാവുണ്ട് എന്നുള്ളത് ഒരു ഫീലിംഗ് ആയിട്ടാണ് അറിയുന്നത് അല്ലെ? നമ്മൾ പറഞ്ഞു അത്രയും ചെറുതാണെന്ന്. അതിനെ ഒന്നിനും നശിപ്പിക്കാൻ ആയിട്ട് സാധിക്കില്ല. അത് പഞ്ചഭൂതങ്ങൾ കൊണ്ടല്ല ഉണ്ടാക്കിയിട്ടുള്ളത്, അത് അതീന്ദ്രിയമാണ്, സച്ചിദാനന്ദ സ്വരൂപമാണ്, ഭഗവാന്റെ ഒരു അംശമാണ് ആത്മാവ് എന്ന് പറയുന്നത്. അപ്പൊ ഒരു സച്ചിദാനന്ദ സ്വരൂപമാണ്. അതിന് ജനനവും ഇല്ല, മരണവും ഇല്ല. അതുകൊണ്ട് കാറ്റിന് എന്തിനും അതിനെ നശിപ്പിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ നമ്മുടെ എത്ര നമ്മൾ പീസായിട്ട് നമ്മുടെ ശരീരം വെട്ടിമുറിച്ചാലും ആത്മാവിന് ഒന്നും സംഭവിക്കില്ല. അതിൽ നിന്ന് പുറത്തു പോകുന്നത് മാത്രമാണ് സംഭവിക്കുന്നത്. ജാതസ്യാഹി ധ്രുവോ മൃത്യുർധ്രുവം ജന്മാമൃതസ്യ ച തസ്മാത് അപരിഹാര്യർത്ഥേ നത്വം ശോചിതുമർഹസി. അപ്പൊ നമ്മൾ പറഞ്ഞല്ലോ, ജനിച്ചു കഴിഞ്ഞാൽ മരണം നിശ്ചയാണ്, ഉറപ്പാണ് അല്ലെ? അതിന് മരിച്ചവന് ജനനം. പക്ഷെ ഒരു എക്സെപ്ഷണൽ കേസ് ഉണ്ട്. നമ്മൾ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്ത് ഭഗവാനെ പ്രീതിപ്പെടുത്തുകയാണെങ്കിൽ, ഹരികൃഷ്ണ മന്ത്രം ചൊല്ലി നമ്മളുടെ ആത്മാവിനെ മുഴുവൻ, മനസ്സ് മുഴുവൻ ശുദ്ധീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരവസ്ഥയിൽ നമ്മൾക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് പോവാം. ഭഗവാന്റെ ധാമത്തിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക്
വീണ്ടും ഇവിടെ ജനിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ മരണം എന്നുള്ളത് ജനിച്ചു കഴിഞ്ഞാൽ മരണം എന്നുള്ളത് നിശ്ചയമാണ്. അപ്പൊ എന്തായാലും അപ്പൊ എന്താണ് നമ്മുടെ കർത്തവ്യ നിർവഹണം. അപ്പൊ ഇവിടെ അർജുനനോട് എന്താ പറയുന്നത്? അതുകൊണ്ട് നീ നിന്റെ കർത്തവ്യം ചെയ്യുന്നതിൽ സങ്കടപ്പെടേണ്ട കാര്യമില്ല. ഈ മുമ്പിൽ നിൽക്കുന്ന ഓരോരുത്തരെയും നീ അമ്പ് ചെയ്ത് കൊല്ലുന്നു എന്ന് നീ വിചാരിക്കുന്നു. പക്ഷെ അത് നീയല്ല ചെയ്യുന്നത്. കാരണം അത് ഭഗവാന്റെ അനുഗ്രഹം ഇല്ലാണ്ട്, സാങ്ഷൻ ഇല്ലാണ്ട് ഒരു കൈവരൽ പോലും നമ്മൾക്ക് അനക്കാനായിട്ട് സാധിക്കില്ല. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു അസുഖം വരുന്നതിന് നമുക്ക് എന്തെങ്കിലും കാരണം പറയാൻ പറ്റുമോ? ഞാൻ മഴ നനഞ്ഞു എന്നൊക്കെ പറയാന്ന് മാത്രം. അങ്ങനെയാണെങ്കിൽ മഴ നനയുന്ന എല്ലാവർക്കും പനി വരുന്നുണ്ടോ? ഇല്ലല്ലോ. എന്തുകൊണ്ട് ഒരാൾക്ക് വരുന്നു? അപ്പൊ എന്തായാലും ഭഗവാന്റെ ഒരു കൈയില്ലാണ്ട് നമ്മൾക്ക് സുഖങ്ങളും ഇല്ല, ദുഃഖങ്ങളും ഇല്ല എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പൊ എന്താണ് പറയുന്നത്? അപ്പൊ ഇവിടെ എന്തായാലും ഒരാള് ഇപ്പൊ നീ അവരെ കൊന്നിട്ടില്ല എന്നുണ്ടെങ്കിലും അവരുടെ ശരീരം എന്തായാലും നശിക്കണം. നാളെയോ മറ്റന്നാളോ അവർ മരിക്കും, അല്ലെ? അപ്പൊ അവരുടെ ശരീരത്തിനെ മാത്രമാണ് നീ നീക്കം ചെയ്യുന്നത്, ആത്മാവിനെ അല്ല എന്ന് പറയുകയാണ് ഇവിടെ ഭഗവാൻ. അപ്പൊ ഇവിടെ നോക്കൂ, ഇവിടെ വെള്ളത്തിൽ മുങ്ങി താഴ്ന്ന ഒരാളുടെ ലൈഫ് ജാക്കറ്റ് മേലെ കിടക്കുന്നുണ്ട്, അല്ലെ? ആ ലൈഫ് ജാക്കറ്റ് എടുത്ത് നമ്മൾ രക്ഷിച്ചു കഴിഞ്ഞാൽ അയാളെ രക്ഷിക്കാനായിട്ട് സാധിക്കുമോ? ഇല്ല. അപ്പൊ എന്തിനെയാണ് നമ്മൾ രക്ഷിക്കേണ്ടത്? ആ ശരീരത്തിന് ഇവിടെ. അപ്പൊ ഇവിടുത്തെ ഈ ജാക്കറ്റ് എന്ന് പറയുന്നത് നമ്മളുടെ പുറത്തുള്ള ശരീരമാണ്. ആ കൈ കൊണ്ട് കാണിക്കുന്ന ആ ശരീരം എന്ന് പറയുന്നത് നമ്മുടെ ആത്മാവാണ്. അപ്പൊ നമ്മൾ എന്തിനെയാണ് രക്ഷിക്കേണ്ടത്? ആത്മാവിനെയാണ് നന്നായിട്ട് വെക്കേണ്ടത്. അപ്പോഴാണ് അടുത്ത ജന്മം, ഇൻ കേസ് നമ്മൾക്ക് ഭഗവാന്റെ അടുത്ത് പോയിട്ടില്ലെങ്കിലും നല്ലൊരു ജീവിതം കിട്ടണമെന്നുണ്ടെങ്കിൽ, അറ്റ്ലീസ്റ്റ് മനുഷ്യജന്മം കിട്ടണമെന്നുണ്ടെങ്കിൽ കൂടി നമ്മളുടെ ആത്മാവിനെ നന്നായിട്ട് വെക്കണം. ദേഹി നിത്യമവദ്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാ സർവാണി ഭൂതാനി നത്വം ചോദിതും അർഹസി. അപ്പൊ അതുകൊണ്ട് ഈ ആത്മാവ് അനശ്വരനായതുകൊണ്ട് അതിനെ കൊല്ലാൻ ആർക്കും സാധിക്കില്ല. അപ്പൊ നീ ഇവിടെ ഓരോരുത്തരും നീ അമ്പ ചെയ്ത് കഴിഞ്ഞാൽ അവർ ശരീരം മരിച്ചു എന്ന് നമ്മൾ കാണുന്നുണ്ടെങ്കിൽ കൂടി അവരുടെ ഉള്ളിലുള്ള ആത്മാവുകളൊക്കെ ജീവനോട് കൂടിയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് അവരെ കൊല്ലാനായിട്ട് നീ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. അപ്പൊ ആദ്യത്തെ നീ ഇങ്ങനെ ഉള്ള ഹൃദയത്വം നിനക്ക് വേണ്ട. അതുപോലെ നിനക്ക് പാപമില്ല, അല്ലെ? കാരണം കൊന്നിട്ടില്ലല്ലോ. ആ ആത്മാവ് മാത്രല്ലേ, എന്താണ് ശരീരം മാത്രല്ലേ എന്നാണ് പറയുന്നത്. ഹതോ വാ പ്രാപ്സ്യസി സ്വർഗം ജിത്വാ വാ ഭോക്ഷ്യസേ മഹിം തസ്മാത് ഉത്തിഷ്ഠ കൗന്ദേയ യുദ്ധായ കൃത നിശ്ചയഃ. ഇവിടെ എന്താ പറയുന്നത്? കുന്തിപുത്ര. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ ക്ഷത്രിയന്മാർ ഒരു കാര്യമുണ്ട്, അവരൊരു ധർമ്മയുദ്ധമാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ യുദ്ധത്തില് മരിച്ചു കഴിഞ്ഞാൽ അവർ വീരസ്വർഗത്തിലെത്തും, സ്വർഗലോകത്തെത്തും. അപ്പൊ അവിടെ ഇതിനേക്കാളും സുഖമാണ്. അതുപോലെ തന്നെ വിജയം നേടിക്കഴിഞ്ഞാലോ അവർക്ക് രാജ്യം ഭരിച്ച് സന്തോഷിക്കാം. അപ്പൊ രണ്ട് കാര്യത്തിലായാലും ദുഃഖിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അർജുനൻ മറ്റുള്ളവരെ കൊന്നു കഴിഞ്ഞാലും അവർക്കൊക്കെ എവിടേക്കാണ് പോകുന്നത്? സ്വർഗരാജ്യത്തിലേക്കാണ് പോകുന്നത്. അത് മാത്രമല്ല, ഈ യുദ്ധത്തില് എല്ലാവരും ഭഗവാനെ കണ്ടുകൊണ്ടാണ് മരിക്കുന്നത്, അല്ലെ? അപ്പൊ എന്തായാലും എല്ലാവർക്കും മോക്ഷമാണ് കിട്ടുന്നത്. അപ്പൊ അത് കാരണം വിഷമിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് കുറച്ചും കൂടി നല്ല സൗകര്യങ്ങളാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. ഈ ശരീരത്തിൽ നിന്ന് പോയി കഴിഞ്ഞാൽ സ്വർഗത്തിലേക്കാണ് അവർ പോകാൻ പോണത്. അതല്ലാന്നുണ്ടെങ്കിൽ ആരാണ് ജയിക്കുന്നത്? അവർക്ക് എന്ത് കിട്ടും? രാജ്യം കിട്ടി അവർക്ക് സന്തോഷമായിട്ട് രാജ്യം ഭരിക്കാം. അപ്പൊ ഏത് റിസൾട്ട് വന്നു കഴിഞ്ഞാലും സങ്കടപ്പെടേണ്ട ആവശ്യമില്ല അർജുന. അതുകൊണ്ട് യുദ്ധം ചെയ്യൂ. സുഖ ദുഃഖേ സമേ കൃത്വ ലാഭാലാഭോ ജയോ തതോ യുദ്ധായ യുജ്യസ്യ നൈവം പാപം അവാപ്സ്യസി. ഇപ്പൊ ഇവിടെ എന്താ പറയുന്നത്? നീ യുദ്ധത്തിന്, അപ്പൊ ഇനി എന്താണ് ഭഗവാൻ ഉപദേശിക്കണമെന്നുണ്ടെങ്കിൽ, പക്ഷെ നീ യുദ്ധം ചെയ്യുമ്പോൾ എന്ത് വേണം? അവരെ കൊല്ലണം, എനിക്ക് രാജ്യം വേണം എന്നുള്ള ആ മനോഭാവത്തോട് കൂടിയിട്ടല്ല യുദ്ധം ചെയ്യേണ്ടത്. എങ്ങനെയാണ് യുദ്ധം ചെയ്യേണ്ടത്? നിനക്ക് യുദ്ധത്തിന് വേണ്ടി മാത്രം യുദ്ധം ചെയ്യണം. അപ്പൊ അവിടെ സന്തോഷമാണോ ദുഃഖമാണോ പറഞ്ഞത് നമ്മൾ ആലോചിക്കേണ്ട ആവശ്യമില്ല. എന്റെ ഡ്യൂട്ടിയാണ്, സ്വധർമ്മമാണ്. ഞാനൊരു ക്ഷത്രിയനാണ്. അപ്പൊ എല്ലാവരും ഓരോരു സ്വധർമ്മം ചെയ്യണം എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ക്ഷത്രിയനാണെങ്കിൽ യുദ്ധം ചെയ്യണം. അത് വെറുതെ പോയി എനിക്ക് രാജ്യം കിട്ടാൻ വേണ്ടി യുദ്ധം ചെയ്യരുത്. അതൊരു ധർമ്മയുദ്ധമാണ്. അപ്പം അവിടെ ധർമ്മം ജയിക്കണം എന്നുള്ളത് കൊണ്ടാണ് കൃഷ്ണൻ പറയുന്നത് അർജുനനോട് യുദ്ധം ചെയ്യാനായിട്ട്, അല്ലേ? അപ്പൊ കൗരവർ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ തെറ്റുകൾക്ക് അവർക്ക് ശിക്ഷ ലഭിക്കണം, അല്ലെ? അപ്പൊ അത് കാരണം കൊണ്ടാണ് യുദ്ധം ചെയ്യാൻ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നിനക്ക് ഒരിക്കലും പാപം ഏൽക്കില്ല. അപ്പൊ നമ്മൾ സ്വധർമ്മം ചെയ്യണം. ഭഗവാന് സമർപ്പിച്ചിട്ട് നമ്മുടെ സ്വധർമ്മം ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് ഒരിക്കലും പാപം ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. നേകാഭിക്രമൻ നാശോസ്തി പ്രത്യവായോന വിദ്യത്തെ സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോഭയാത്. അതുപോലെ തന്നെ ഭഗവാൻ ഒരിക്കലും നമ്മളുടെ ഇത് നോക്കുന്നില്ല, നമ്മളുടെ ഭാവം മാത്രമാണ് നോക്കുന്നത്. എത്ര വലിയ കാര്യം ചെയ്യുന്നു എന്നുള്ളതിനേക്കാൾ ഏത് ഭാവത്തിലാണ് നമ്മൾ ചെയ്യുന്നത് എന്നാണ് നോക്കുന്നത്. അപ്പൊ ഇതിൽ പറയും, അടുത്തൊരു ശ്ലോകം വരും പിന്നില്, പത്രം പുഷ്പം ഫലം തോയം എന്നും പറഞ്ഞിട്ട്, എനിക്കൊരു ഇലയായാലും സമർപ്പിച്ചാൽ മതി, കുറച്ച് വെള്ളമായാലും സമർപ്പിച്ചാൽ മതി, ഞാൻ സന്തോഷിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പം ഇവിടെ എന്താണ്? ഇവിടെ ഒരു അണ്ണാനുണ്ട്, അല്ലെ? അണ്ണാൻ എന്താ അവര് രാവണ യുദ്ധത്തിന് മുമ്പ് അവര് ലങ്കയിലേക്ക് പാലം പണിയുമ്പോ അവിടെ ഹനുമാൻ എന്താ ചെയ്യുന്നത്? വലിയ വലിയ പാറകൾ കൊണ്ടുവന്ന് സമുദ്രത്തിലിട്ട് പാലം ഉണ്ടാക്കാൻ നോക്കുകയാണ്, അല്ലെ? പക്ഷെ കണ്ണന് എന്ത് തോന്നി? അയ്യോ, എനിക്കും ഭഗവാൻ എന്തെങ്കിലും ചെയ്യണം തോന്നിയിട്ട് എന്താ ചെയ്യുന്നത്? ആ മണലിൽ കിടന്ന് ഉരുണ്ടിട്ട് ആ മണലിൽ കൊണ്ട് ഈ കല്ലുകളുടെ മേലെ
അവിടെ കൊണ്ടുവന്ന് വെതറും, അങ്ങനെ കുലുക്കും ദേഹം മുഴുവൻ. അപ്പൊ അത് അവിടെ വീഴൂലോ. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ബാക്കിയുള്ളവർക്കൊക്കെ ചിരി വരും, ഈ അണ്ണാൻ എന്താ കാണിക്കണേ എന്ന് പറയും. അണ്ണാരക്കണ്ണിനും തന്നാലായതെന്ന് പറയൂലോ. അപ്പൊ ശ്രീരാമദേവൻ പക്ഷെ അത് കണ്ടു കഴിഞ്ഞിട്ട് അണ്ണാരക്കണ്ണിനെ എടുത്തിട്ട് തലോലിക്കുന്നതാണ്. എന്നിട്ടാണ് 3 വര വന്നതെന്നൊക്കെ പറയൂലോ. അങ്ങനെ പറയാണ്. അപ്പൊ അത്രയും, അപ്പൊ ഭഗവാൻ ഇവിടെ ഹനുമാന്റെയും എന്താണ് അണ്ണാരക്കണ്ണന്റെയും ആ പ്രവൃത്തികളെ വ്യത്യസ്തമായിട്ടല്ല കാണുന്നത്, ഈക്വൽ ആയിട്ടാണ് കാണുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾക്ക് പറ്റുന്ന രീതിയിൽ അനുസരിച്ച് ഭഗവാനെ പ്രാർത്ഥിക്കുക. ഭഗവാൻ ഒരിക്കലും നമ്മളുടെ സ്വർണ്ണ കിരീടങ്ങൾ ഒന്നും നമ്മൾ ഇന്ന് പ്രതീക്ഷിക്കുന്നില്ല. ഭഗവാൻ ഒന്നും വേണ്ട, ഭഗവാന്റെ കയ്യിൽ എല്ലാം ഉണ്ട് അല്ലെ. നമ്മളുടെ സ്വർണം കിട്ടിയിട്ട് വേണോ ഭഗവാൻ ജീവിക്കാനായിട്ട്? എല്ലാം തന്നിട്ടുള്ളത് ഭഗവാനാണ്. അപ്പൊ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മുടെ ഭാവമാണ് മുഖ്യം. നഷ്ടമോ ലാഭമോ ഈ ഉദ്യമത്തിലില്ല. അപ്പൊ അതുപോലെ തന്നെ ഇവിടെ ഒരു എലിയുടെ കാണിക്കുന്നുണ്ട്. എലി ഒരു എന്താണ് അമ്പലത്തിൽ വന്നു കഴിഞ്ഞിട്ട് വരുമ്പോ ആ വിളക്ക് ഇങ്ങനെ കത്തുന്നത് കാണുമ്പോൾ പഴമാണെന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ട് അതിനെ കയറി പിടിക്കും. അപ്പൊ ചുണ്ടിൽ വന്ന് അങ്ങനെ പിടിക്കുകയാണ്, തിരിയോട് കൂടിയിട്ട് അങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ട് അങ്ങനെ കത്തും. അപ്പൊ അങ്ങനെ കത്തുമ്പോ എന്താ വെച്ചാൽ പ്രാണവേദന കൊണ്ട് അതെന്ത് ചെയ്യും, തല ഇങ്ങനെ ആട്ടിയോണ്ട് ഇരുന്ന് കഴിഞ്ഞിട്ട് അങ്ങനെ ചത്തുപോവാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ അതിനെ കാണുന്നത് ഒരു ആരതിയായിട്ടാണ്. അപ്പൊ നമ്മൾ അറിയാതെ ഭഗവാന് വേണ്ടി എന്ത് ചെയ്താൽ കൂടി ഭഗവാൻ അതിനെ എന്താ കാണുന്നത്, എന്തായിട്ടാ കാണുന്നത്? അത്രയും വലിയ ഭഗവാന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളായിട്ടാണ് എടുക്കുന്നത്. ശരിക്കും ഭയം കൊണ്ട് പ്രാണവേദന കൊണ്ടാണ് അയൽ ചെയ്തത്. എന്നിട്ട് മോക്ഷം കൊടുക്കും. വ്യവസായാത്മിക ബുദ്ധി ഏകേക കുരു നന്ദന ബഹുശാഖാഖ്യനന്ദാശ ബുദ്ധയോ അവ്യവസായിന. അപ്പൊ എന്താ പറയുന്നത് ഇവിടെ? നമ്മൾക്ക് വ്യവസായാത്മിക ബുദ്ധി വേണം. വ്യവസായാത്മിക ബുദ്ധി എന്ന് പറയുന്നത് ഏകാഗ്രത. ഇവിടെ അർജുനനെ നോക്കൂ, അർജുനൻ എങ്ങനെയാണ് ജയിച്ചത്? ആ റിഫ്ലക്ഷനിൽ നോക്കിയിട്ട് മേലെ മരത്തിലുണ്ടായിരുന്ന കിരീട കണ്ണ് നോക്കിയിട്ട് അമ്പയ്യാണ് ചെയ്യുന്നത്. താഴെ നോക്കിയിട്ടാണ് അമ്പയത്, നട്ട് അമ്പയത് വീഴ്ത്തും അല്ലെ. അത്രയും ഏകാഗ്രതയാണ്. അപ്പൊ നമ്മൾക്ക് ഭക്തിയുടെ സേവനം, നമുക്ക് ഭഗവാന്റെ അടുത്ത് എത്തണം എന്നുള്ളതാണ് നമ്മളുടെ ചിന്ത എന്ന് വിചാരിക്കും. അപ്പൊ ആ ചിന്തകൾ നമ്മൾ മരിക്കുന്ന വരെയും അതാണ് അല്ലെ. കാരണം മരിച്ചതിന് ശേഷമാണ് നമ്മൾ ഭഗവാന്റെ അടുത്ത് എത്താൻ പോകുന്നത്. അപ്പോൾ ഓരോ സമയത്തും നമ്മുടെ ഉള്ളിൽ ഭഗവാന്റെ അടുത്ത് എത്തണം, ഭഗവാന്റെ അടുത്ത് എത്തണം, അത് മാത്രമാണ് ചിന്ത. പക്ഷെ നമ്മുടെ ഭൗതിക ആഗ്രഹങ്ങളാണെന്നുണ്ടെങ്കിലോ പല രീതിയിൽ തിരിഞ്ഞതാണ്. എന്താണ് ഇവിടെ പറയുന്നത്? ഭോഗൈശ്വര്യ പ്രസക്താനാം തയാപകൃത ചേതസം വ്യവസായാത്മിക ബുദ്ധി സമാധൗന വിധീയതേ. അപ്പൊ ഭൗതിക ഐശ്വര്യങ്ങളിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായ ആൾക്കാരൊക്കെ എന്താണ്, പരിഭ്രാന്തരായ ആൾക്കാർക്ക് ഭക്തിപൂർവ്വം ഭഗവാൻ സേവനം നടത്താൻ വേണ്ടത് നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. എന്താ കാരണം? നമ്മൾ ജനിക്കുമ്പോൾ എന്താ പറയണത്? എനിക്ക് ഈ സ്കൂളിൽ ചേരണം, അതിന് വേണ്ടി ആ കുട്ടിയെ സ്കൂളിൽ ചേർത്തണം, അപ്പൊ LKG വേണ്ട പഠിപ്പുകൾ കൊടുക്കും, അതിന് എത്ര പൈസ ഉണ്ടാക്കണം, ആ പൈസ ഉണ്ടാക്കാനുള്ള വ്യഗ്രതയിലാണ് നമ്മൾ. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത അഡ്മിഷൻ, അതുപോലെ കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു വീട് വെക്കണം, വലിയ കാറ് വാങ്ങണം, അതിനുള്ള പൈസ ഉണ്ടാക്കണം. അപ്പൊ 24 മണിക്കൂറും പൈസ പൈസ പൈസ, പണം ഉണ്ടാക്കണം. എന്നാലാണ് സുഖമായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. അല്ല, ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഡോക്ടറെ അടുത്ത് പോകണമെങ്കിൽ മാത്രമേ ഫീസ് കൊടുക്കണം, ഒരു ഓപ്പറേഷൻ വന്നു കഴിഞ്ഞാൽ അതിന് പൈസ ഉണ്ടാക്കണം. എന്തൊക്കെ ചിന്തകളാണല്ലേ നമ്മൾക്ക്. അപ്പൊ ഇത്രയും ചിന്തകൾ വരുമ്പോ ഭഗവത് സേവനം ചെയ്യും, ഭഗവാനെ ആലോചിക്കാൻ നമ്മൾക്ക് എവിടെയാണ് സമയമുള്ളത്? രാവിലെ തൊട്ട് വൈകുന്നേരം വരെ. അപ്പൊ അതാണ് പറയുന്നത്, ഈ ഭൗതിക കാര്യങ്ങളിൽ നമ്മൾ ആസക്തരായി കഴിഞ്ഞു കഴിഞ്ഞാല് ഭഗവാനെ കുറിച്ച് ചിന്തിക്കാനുള്ള സമയം ഉണ്ടാവില്ല, അതിനുള്ള നിശ്ചയദാർഢ്യം നമ്മൾക്ക് ഉണ്ടായില്ല. ധ്യായതോ വിഷയാൻ പുംസക സംഘസ്തേഷുപജായതേ സംഘ സഞ്ജായതേ കാമക ക്രോധോഭിജായതേ. ഇവിടെ എന്താ പറയുന്നത്? ഇപ്പൊ നമ്മളൊരു കാര്യം കണ്ടു എന്ന് വിചാരിക്കും. ആ കാര്യം കണ്ടപ്പോൾ നമ്മൾക്ക് അതിനോടൊരു ആഗ്രഹം വന്നു. ഇതാ പൈസ കിട്ടാനുള്ള ഒരു ആഗ്രഹമാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോ ഒന്നും വേണ്ട, നമ്മൾ അടുത്ത വീട്ടിൽ ഒരു വലിയ കാറുണ്ട്. നമ്മളിപ്പോ സ്വാഭാവികമായിട്ട് കുറെ ആൾക്കാർക്ക് തോന്നുന്നതാണ്, അയ്യോ അവരൊക്കെ വലിയ കാർ വാങ്ങിച്ചു, നമ്മളെക്കാൾ എത്ര മോശമായിട്ടുണ്ടായിരുന്നതാ, അവരുടെ കാറേക്കാൾ നല്ലതായിരുന്നു നമ്മളുടെ കാറ്, അപ്പൊ ഇതിനേക്കാൾ വലിയൊരു കാറ് നമ്മൾക്ക് വേണം എന്ന് നമ്മൾ വിചാരിക്കുകയാണ്. പക്ഷെ നമ്മൾക്ക് സാമ്പത്തിക സ്ഥിതി അത്രയ്ക്ക് ഇല്ല. അപ്പൊ നമ്മൾ ആലോചിക്കും. എന്നാലും പിന്നെ അത് കാണും തോറും നമ്മൾ തോന്നുന്നത് എങ്ങനെയെങ്കിലും നമ്മൾ കാറ് വാങ്ങണം, അവരെക്കാളും കുറച്ച് മേലെ പോകണം, നമ്മൾക്ക് അങ്ങനെ തോന്നുകയാണെന്ന് വിചാരിക്കും. അപ്പൊ ഒരു കാഴ്ചയിൽ നിന്ന് നമ്മൾക്ക് എന്താ വന്നത്? ഒരു ആസക്തി വന്നു അല്ലെ. അപ്പൊ ആ ആസക്തിയിൽ നിന്ന് നമ്മൾക്ക് എന്താ തോന്നുന്നത്? എന്തായാലും അത് കിട്ടിയേ തീരൂ എന്നുള്ള ഒരു ലെവലിലേക്ക് വരികയാണ്. പക്ഷെ അത് സാധിക്കുന്നില്ല എന്ന് വരുമ്പോൾ നമുക്ക് എന്ത് വരുന്നു? നമ്മൾക്ക് സാധിക്കാണ്ട് വരുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു ദേഷ്യം വരികയാണ്, ഒരു ക്രോധം വരും. അപ്പൊ അവരോട് തന്നെ നമ്മൾക്കൊരു ദേഷ്യഭാവം വരാൻ തുടങ്ങും. അവരെ കാണുമ്പോഴേക്ക് ഇവരൊക്കെ എങ്ങനെയാണോ പണം സമ്പാദിക്കണാവും, അങ്ങനെയൊക്കെ നമ്മൾക്ക് തോന്നും. അപ്പൊ ആ ഒരു ക്രോധം വരും, നമ്മുടെ ഉള്ളിൽ ഒരു ദേഷ്യം വരും. ആ ക്രോധം വന്നു കഴിഞ്ഞാൽ എന്താണ്? നമ്മുടെ ബുദ്ധി ശരിയായിട്ട് പ്രവർത്തിക്കില്ല. ആ ബുദ്ധി പ്രവർത്തിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണെങ്കിൽ എന്താണ്, നമ്മുടെ തല പെരുക്കുക എന്നൊക്കെ പറയില്ലേ, ഒരു പെരുത്ത മാറിയാണുള്ളത്, എനിക്കൊന്നും ആലോചിക്കാൻ പറ്റില്ല, ഒരവസ്ഥയിലേക്ക് പോകും. അപ്പൊ യഥാർത്ഥമായിട്ടുള്ള ഒരു ചിന്ത നമ്മുടെ ഉള്ളിൽ വരില്ല. അപ്പൊ ബുദ്ധിനാശം ഉണ്ടാവും. അങ്ങനെ നമ്മൾക്ക്
എന്താണ് നാശമായിട്ട് വരുന്ന പറയുന്നത്. ബുദ്ധി നശിച്ചാൽ നമ്മുടെ ഏത് പ്രവൃത്തിയും കറക്റ്റ് ആയിരിക്കില്ല, നമ്മൾക്ക് നാശമാണ് ഉണ്ടാവാൻ പോകുന്നത്. അപ്പൊ അങ്ങനത്തെ എത്തിയ വക്കിലെത്തിയ ആൾക്കാരാണ് ഈ മയക്കുമരുന്നിനൊക്കെ അടിമകളാവുന്നത്. അതിൽ ആ ഒരു അവസ്ഥയിലെത്തി കഴിഞ്ഞാൽ അവർക്ക് പിന്നെ എന്തെങ്കിലും പ്രവർത്തിക്കാൻ പറ്റുമോ? നമ്മൾക്കേ അറിയാല്ലേ, ഒരു ഡ്രഗ് അഡിക്റ്റ് അവർ എന്തൊക്കെയാ ചെയ്യാൻ നൽകും, നമുക്ക് വല്ല നിശ്ചയമുണ്ട്. എത്ര ആൾക്കാരെ അച്ഛനെയും അമ്മയും വരെ കൊല്ലാൻ വരെ റെഡി ആവും അല്ലേ? അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നശിക്കും ഇതാവുന്ന പറയുന്നത്. അപ്പോൾ ഈ ഭൗതികതയിലുള്ള അധികമായ ആകർഷണം ഏതവസ്ഥയിലാണ് നമ്മൾ എത്തിക്കുന്നത്, എത്ര സ്ട്രെസ് ആണ് നമ്മൾക്ക് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. നോക്കൂ, ഒരു പ്രഷർ കുക്കർ തലയിൽ വെച്ച മാതിരി ഉണ്ട് അല്ലെ? രാഗദ്വേഷവിമുക്തൈസ്തു വിഷയാനിന്ദ്രിയൈശ്ചരൻ ആത്മവൈശ്യർവിധേയാത്മാ പ്രസാദമതി ഗച്ഛതി. അപ്പൊ രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭ്യമാകും. അപ്പൊ എന്ത് വേണം നമ്മൾക്ക്? നമ്മൾ മനസ്സിലാക്കി നമ്മുടെ ഈ പുറത്തുള്ള ആടയ ആഭരണങ്ങളൊന്നും അല്ല മുഖ്യം, നമ്മളുടെ ആത്മാവിനെ നന്നായിട്ട് വെക്കേണ്ടതാണെന്നുള്ളത് നമ്മൾ ഇത്രയും മനസ്സിലായില്ലേ? അപ്പൊ ഇനി എന്ത് വേണം? നമ്മൾക്ക് ഓവറായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാവാൻ പാടില്ല. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നമ്മൾ എന്തിലേക്ക് കൊണ്ടുവരണം? ഭഗവാനെ. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ട്, അത് എന്തിലാണോ നമ്മൾ വ്യാപരിപ്പിക്കുന്നത് അതിലാണ് നമ്മൾ മുഴുകുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, എന്താണ് നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിറയ്ക്കുന്നത് അതാണ് നമ്മൾ പുറത്തേക്ക് നമ്മൾക്ക് അതിന്റെ അനുഭവം കിട്ടുക. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ ചിന്തകൾ കൊണ്ട് നമ്മുടെ മനസ്സിനെ നിറയ്ക്കണം. അപ്പൊ ഭഗവാന്റെ ചിന്തകൾ കൊണ്ട് നിറയ്ക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഭൗതിക ആഗ്രഹങ്ങൾക്കുള്ള ഒരു വിരക്തി നമ്മൾക്ക് തനിയെ വരും. നമ്മൾ അതിനുവേണ്ടി പ്രത്യേകം ശ്രമിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അങ്ങനെയുള്ള ഇന്ദ്രിയ ഇതിന് മുക്തി ലഭിക്കുമ്പോൾ ഭഗവാന്റെ കാരുണ്യം ഉണ്ടാവും. നമ്മൾ പ്രഭുപാദിയെ പറ്റിയിട്ട് പറഞ്ഞു അല്ലെ, നമ്മൾ 70ാമത്തെ വയസ്സിൽ പോയിട്ട് ഭഗവാൻ എങ്ങനെ കാരുണ്യം കൊടുത്തിട്ടാണ് 108 അമ്പലങ്ങളൊക്കെ ഉണ്ടാക്കിയത്. ഇപ്പൊ നമ്മൾ ഇത്രയും കൊല്ലങ്ങൾക്ക് ശേഷം നമ്മൾ ഇവിടെ ഇരുന്ന് പഠിക്കുകയാണ് ഭഗവത്ഗീത. അദ്ദേഹത്തിന്റെ കാരുണ്യം കൊണ്ടല്ലേ ഇസ്കോൺ ഉണ്ടായത്. ആ ഇസ്കോൺ മൂലമാണ് നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ. നാസ്തി ബുദ്ധിരു രയുക്തസ്യ നാചായുക്തസ്യ ഭാവന നചാഭാവയത ശാന്തി അശാന്തസ്യ കുതസുഖം. അപ്പൊ പരമപുരുഷനുമായി കൃഷ്ണാവബോധത്തിൽ ബന്ധപ്പെടാത്തവന് ദിവ്യബുദ്ധിയോ ഉറച്ച മനസ്സോ ലഭിക്കില്ല. പക്ഷെ ഭഗവാനുമായിട്ട് ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലോ, നമ്മുടെ ആ ഒരു വിഷയങ്ങളുടെ ആഗ്രഹം നമ്മൾ എങ്ങനെയാണ് ചഞ്ചലമാക്കുന്നത് മനസ്സ് എന്നുള്ളത്. അപ്പോൾ ഭഗവാനുമായിട്ട് ബന്ധപ്പെടാത്ത ഒരു കാര്യങ്ങൾക്കും നമ്മൾക്ക് ശാന്തി ലഭിക്കില്ല എന്നാണ് പറയുന്നത്. അസ്മാദസ്യ മഹാഭാവോ നിഗ്രഹിത്രാണി സർവശക ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേപ്യ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠത. അതുകൊണ്ട് കൈക്കരുത്തുള്ളവനെ ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിയുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. അപ്പോ ഇനി ഒരു ഭഗവാനിൽ പൂർണ്ണമായും സമർപ്പിച്ച ഒരാളുടെ ഗുണങ്ങളാണ് പറയുന്നത്. അതിന് ഒരു ഉദാഹരണമാണ് പ്രഭുപാദ. അപ്പൊ ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തിൽ നിയോഗിക്കുക വഴി കൃഷ്ണാബോധത്തിൽ മുഴുക വഴി മാത്രമേ ഒരാൾക്ക് ഇന്ദ്രിയ സുഖാവേശം നിയന്ത്രിക്കാൻ കഴിയൂ. അപ്പൊ നമ്മുടെ ഹരേകൃഷ്ണ പറയും തോറും നമ്മൾ പറയാൻ തുടങ്ങി നോക്കും. ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അനുഭവം ഉണ്ടാവും. അങ്ങനെ പറയാൻ തുടങ്ങി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മുടെ ഉള്ളിലെ ചിന്തകളൊക്കെ മാറും. ചീത്ത ചിന്തകൾ കുറയും, ദേഷ്യം കുറയും പ്രത്യേകിച്ച്. അപ്പൊ അങ്ങനെ കുറയുമ്പോൾ എന്തുണ്ടാവും? അപ്പൊ ഭഗവത് സേവനത്തിലേക്ക് നമ്മൾക്ക് മുഴുകാനായിട്ട് സാധിക്കും. അങ്ങനെ അത് മാത്രമാണ് നമ്മുടെ ആത്മാവിനെ തൃപ്തിപ്പെടുത്താനായിട്ട്, ഭഗവാനെ തൃപ്തിപ്പെടുത്താനായിട്ടുള്ള ഉപായം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരാളെയാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഭഗവാനിലെ ഉറച്ച വിശ്വാസമുള്ള, ഉറച്ച മനസ്സോടുകൂടി യത്നിക്കുന്ന ഒരാൾ, സ്ഥിതപ്രജ്ഞനായ ഒരാൾക്ക് വന്നിട്ട് ബാക്കി ഏതിലും ആഗ്രഹങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ അതിന് എന്ത് വേണം? നമ്മൾക്കൊരു ആത്മീയ ഗുരുവിന്റെ സഹായം വേണം. ഒരു ആത്മീയ ഗുരുവിന്റെ സഹായം ഉണ്ടായാൽ മാത്രമാണ് നമ്മൾക്ക് ഭഗവാനിൽ എത്താനായിട്ട് സാധിക്കുള്ളൂ. അവരുടെ നിർദ്ദേശങ്ങളിൽ അനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു കുറച്ചൊക്കെ കാര്യങ്ങള്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മനസ്സിലായോ? ക്ലാസ് എടുത്തത് കുറച്ചൊക്കെ മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ നിങ്ങൾക്ക്? ക്ലാസ് നന്നായിരുന്നു. ഹരേ കൃഷ്ണ. ഓക്കെ പ്രഭുജി, താങ്ക് യു പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ നിങ്ങൾക്ക്? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയൂ കേട്ടോ. ഹരേ കൃഷ്ണ മാതാജി. അറ്റൻഡൻസ് വന്നിട്ടില്ല. എനിക്കും ഹരേ കൃഷ്ണ. വന്നിട്ടില്ല. ഗീതകുമാരി മാതാജി അറ്റൻഡൻസ് വന്നിട്ടില്ല എന്ന് പറയണ്ടല്ലോ. ഹരേ കൃഷ്ണ മാതാജി. അന്ന് 5 പ്രാവശ്യം മറ്റോ ഇട്ടിട്ടുണ്ട് ലിങ്ക്. ഹരേ കൃഷ്ണ. ഒന്നുകൂടി ഇടാം. നേരത്തെ ആടായിട്ടില്ലായിരുന്നു. ഹരേ കൃഷ്ണ. കഴിഞ്ഞ.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതിന്റെ ക്വസ്റ്റ്യൻസ് എന്തെങ്കിലും നിങ്ങൾക്ക് ഷെയർ ഉണ്ടായിരുന്നു, ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ. ഒരു 2-3 മിനിറ്റേ ഉള്ളൂ. അത് കഴിഞ്ഞ് അടുത്ത ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ തുടങ്ങുമ്പോൾ ക്വസ്റ്റ്യൻസ് നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടാവും ഗ്രൂപ്പിൽ. അതിലെന്തെങ്കിലും നിങ്ങൾക്ക് ഡിസ്കഷൻ വേണം, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ. അല്ല, ക്വസ്റ്റ്യൻസ് അല്ല, അറ്റൻഡൻസിന്റെ പ്രശ്നമാണ്. മാർക്ക് ചെയ്യുന്നുണ്ടല്ലോ, കയറാൻ പറ്റിയില്ലെങ്കിൽ. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ഇപ്പൊ നമ്മൾ ക്ലാസ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ക്വസ്റ്റ്യന്റെ ആൻസർ ഒക്കെ വായിച്ചാൽ മനസ്സിലാവുന്നുണ്ടോ? നോക്കിയോ നമ്മൾ ഹരേ ഗ്രൂപ്പിലെ ക്വസ്റ്റ്യൻസ് ഷെയർ ചെയ്തിട്ടുണ്ടാവും. അതെ, വായിക്കാൻ പറ്റുന്നുണ്ട്, ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ട്, ഉത്തരം മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ? മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഓക്കെ, ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. അതാണ് വേണ്ടതും. നമ്മൾ ശരിക്കും ഉത്തരങ്ങൾ ക്ലാസ് കേട്ടിട്ട് നിങ്ങൾ ഉത്തരം